സൂര്യൻ കാർമേഘത്തിടംപെടുക്കണതെന്തിനാണ്? പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടംപെടുക്കണതെന്തിനാണ്? കാണാമണി ചാന്തണിയണ കന്നിവരമ്പത്ത്, കാണാമണി ചാന്തണിയണ കന്നിവരമ്പത്ത്. പെയ്യാത്തൊരു കർക്കിടകം പൊഴിയാ മഴയായി പൊഴിയുന്നേ, പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടം പെടുക്കണതെന്തിനാണ്? പെരുമഴയിൽ മാനം കുളിർക്കണ പാടത്ത് മുണ്ടകനും പൊന്നാരനും കതിർ കനക്കുന്നേ. മാരിമഴ പെരുമഴയിൽ മാനം കുളിർക്കണ പാടത്ത് മുണ്ടകനും പൊന്നാരനും കതിർ കനക്കുന്നേ. മീനച്ചൽ പുഴ വക്കിലിരുന്ന് മീനൂറ്റണ പൊന്മാരെ, ഞാറ്റുവേല കുളിർക്കാറ്റുവേലഞ്ഞൊരു കൂടുപണിഞ്ഞുതരാ. പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടം പെടുക്കണതെന്തിനാണ്? മാമലയ്ക്ക് മുല്ലച്ചുരത്താൻ മേഘമൊരുങ്ങണ നേരത്ത് അമ്പിളിയും പൊൻതാരവും കൊതിച്ചു നിൽക്കണുണ്ടേ. മാമലയ്ക്ക് മുലച്ചുരത്താൻ മേഘമൊരുങ്ങണ നേരത്ത് അമ്പിളിയും പൊൻതാരവും കൊതിച്ചു നിൽക്കണുണ്ടേ. മാണിക്കക്കുളിർ കുമ്പിള കുത്തി പാൽ തേടണ പൂമൈനെ, പാതിരാവിൽ ഒരു പാട്ടുപകർന്നെന്റെ കൂട്ടിനിരുന്നു തരൂ. പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടം പെടുക്കണതെന്തിനാണ്? പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടം പെടുക്കണതെന്തിനാണ്? കാണാമണി ചാന്തണിയണ കന്നിവരമ്പത്ത്, കാണാമണി ചാന്തണിയണ കന്നിവരമ്പത്ത്. പെയ്യാത്തൊരു കർക്കിടകം പൊഴിയാ മഴയായി പൊഴിയുന്നേ. പൊന്നാനപ്പുറമേറണമേട സൂര്യൻ കാർമേഘത്തിടം പെടുക്കണതെന്തിനാണ്? അതേടാ മീ മാത്തച്ഛൻ തന്നെ ഒന്ന് നീട്ടി പിടിച്ചോണേ. 3000 മത്തി ഗേറ്റ് ലോറി തെക്കോട്ട് വിട്ടോ നീ. ചിലര കച്ചവടക്കാർക്കും കൊടുത്തേക്ക്, അവരും ജീവിക്കാൻ വേണ്ടി അല്ലയോ ഈ പണി ചെയ്യുന്നേ. എന്നാടാ ഒന്ന് ഉറക്കെ പറയടാ. പത്ത് കൊട്ട പത്തിയാണ് അവര് ചോദിക്കണത്, എത്ര രൂപ ഉറപ്പിക്കണം? ഏ കേക്കാൻ പറ്റില്ല. 4000 അവര് 6000 ചോദിക്കണത്, ഉറപ്പിക്കണം. 6500 6500 4500 രൂപയുടെ മീ 6500 രൂപയ്ക്ക് ഇടം
നിന്റെ അമ്മായിമ്മയുടെ രണ്ടാം കല്യാണം കാലത്തെ കൈനീട്ടം വെച്ച കച്ചവടം ഫോണിൽ കൂടെ കലക്കി കടുവർത്ത എന്നുള്ളതാ നീ പന്ന വിരല്ല വണ്ടി കേറ്റട്ടെ മുതലാളി ആ കേറ്റി കേറ്റി എവിടെയെങ്കിലും കേറ്റും എത്രയായി 15 ഒരു മിനിറ്റ് എടാ കൊണ്ടുപോടാ എന്നതാടാ ഇന്നും തല്ലിയത് തന്നെയാണോ അതെ മാർക്കറ്റിൽ ഇവൻ ചില നമ്പറൊക്കെ കാണിച്ച് കുട്ടപ്പായച്ചൻ അടിച്ച് ഈ പരുവത്തിലാക്കിയിട്ടാണ് നിർത്തിയത് പോലീസ് കേസാക്കാതെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കുട്ടപ്പായച്ചൻ കൊണ്ടുപോവാ ആ അയ്യമ്പിള്ളി എന്നൊരു ദാമോദരൻ വരും ഡെപ്പോസിറ്ററാ 5 ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞേ ആ മാനേജരോട് വരാൻ പറയും ആ ജെയിംസേ പുത്തലത്തുകാരുടെ ഇൻട്രസ്റ്റ് ഒന്ന് കണക്കൂട്ടി വെച്ചോണം അവര് വലിക്കുക മകളുടെ കല്യാണം ആ സുലൈമൻ വണ്ടി സീസ് ചെയ്ത് വന്നിട്ട് കാശ് എത്ര വാങ്ങി ഒന്നും വാങ്ങിയിട്ടില്ല അതന്നെ പറ്റുമല്ലോ ഉണ്ടായിരുന്നു അതല്ല വണ്ടി സീസ് ചെയ്യാൻ പറ്റിയില്ല താനിത് എന്നാടോ ഈ പറയുന്നേ അവര് ജിംനേഷ്യം ക്ലബ്ബ് നടത്തുന്ന പിള്ളേരാ അതിന് ഒരു കയ്യാങ്കളിയൊക്കെ നടത്തിയിട്ടും വണ്ടി കൊണ്ടുവരാൻ സാധിച്ചില്ല കഴിഞ്ഞ പ്രാവശ്യം അസംബ്ലി സീറ്റിന് മത്സരിച്ച് തോറ്റ വടക്കേത്തല ശിവദാസില്ലേ അയാളുടെ ചെങ്കിടികളാ ഓഹോ വടക്കേത്തല വീണ്ടും വാല് വെക്കാൻ തുടങ്ങിയോ എടോ കാശ് അടക്കാത്തവന്റെ വണ്ടി പിടിച്ചോണ്ട് വരാൻ പോലും തന്റെ ഇടം ഇല്ലെങ്കിൽ ഈ സുലൈമാനേക്ക് വെറുതെ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന എന്നാത്തിനാടോ കേട്ടോടാ റോണി എന്താ സാറേ തേവക്കാട്ടുകാരല്ല സാക്ഷാൽ ദൈവം തമ്പുരാൻ വണ്ടി സീസ് ചെയ്യാൻ വന്നാൽ പോലും നമ്മൾ വിട്ടുകൊടുക്കല അവന്മാർക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കാലം കുറയെ നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ ആ കുട്ടപ്പായി വന്ന വല്ല കുഴപ്പമുണ്ടാക്കോ സാറേ കുട്ടപ്പായി എന്താ നേരെ ഞാനൊന്ന് നോക്കിയാ മതി അവൻ ആട്ടിമുട്ടി പറക്കും പറഞ്ഞു നാക്കെടുത്തില്ല 100 ആയുസ കുട്ടപ്പായിക്ക് ആണോ പക്ഷേ ഈ വടക്കേത്തല ശിവദാസൻ ആയുസ് മണി കുറവാ ഉള്ളത് ഇപ്പൊ തീരാൻ പോവാ വണ്ടി പിടിക്കാൻ വരുന്നവർ നീ തലകുട്ടപ്പായി എനിക്ക് പറ്റാനിട്ടൊന്നുമല്ല ഫിനാൻസ് എടുത്ത് വണ്ടി മേടിച്ചു കഴിഞ്ഞ 6 മാസമായിട്ട് അവൻ പറഞ്ഞടച്ചിട്ടില്ല അതും പോരാഞ്ഞ് വണ്ടി പിടിക്കാൻ വന്നവരെ ഏത് തല്ലുകേസി പിടിച്ചാലും നിനക്ക് പറയാൻ കുറെ ന്യായങ്ങൾ ഉണ്ടാവില്ലടാ ഞാൻ നിന്നെ വാൺ ചെയ്ത് വിട്ടതാ ഇനി നിന്നെ ഞാൻ വിടില്ല ഇവനെ കൊണ്ടുപോവാൻ പറ്റിയില്ല ഇവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ച ഞാനാ കൊണ്ടുപോകണമെന്ന് അത്ര നിർബന്ധമാണല്ലേ പ്രേരണാ കുറ്റത്തിന് എന്നെയും കൂടെ കൊണ്ടുപോകണം എന്നാ പറ്റുമോ പ്ലീസ് തടസ്സം നിൽക്കാതെ മാറുന്നതാണ് നല്ലത് എടോ മൂപ്പിനെ ഇത് കൊണ്ടൊന്നും തീർന്നില്ല തന്നെ ഇവനെ കൊണ്ടുപോകാൻ പറ്റിയല്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എനിക്ക് കൃത്യനിർവഹണത്തിനിടെ തടസ്സം ഉണ്ടാക്കിയ ആളും തരം നോക്കാതെ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും പറഞ്ഞു പേടിപ്പിക്കാതെ എടുക്കണോ അതിന്റെ ആക്ഷൻ പിടിച്ച് കേട്ടോ ജീപ്പില് സർ പോലീസ് സ്റ്റേഷനെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വര
വേണ്ട, നിന്റെ ന്യായീകരണം ഒന്നും എനിക്ക് കേൾക്കണ്ട. ഇന്ന് നേരം പുലർന്നിട്ട് രണ്ടാമത്തെ അടിയ ഇവൻ ഉണ്ടാക്കുന്നത്. രാവിലെ മാർക്കറ്റിൽ നടന്നു ഞാൻ അറിഞ്ഞില്ല എന്ന് കരുതി. നിന്നെ കൊണ്ടുള്ള പരാതി കൊണ്ട് ഞാനിവിടെ പൊറുതിമുട്ടി നിൽക്കുക. നീ എന്നടാ ദാദാ കളിക്കുന്നു? ഇക്കണക്കിൽ പോയാ ഉടനെ തന്നെ നീ ഗുണ്ടാ പിരിവും തുടങ്ങുമല്ലോ. എന്റെ പൊന്നി ഏമാനെ, കോട്ടയം പൊൻകുന്നം റോട്ടിൽ കടന്ന് മൂന്നര ചക്രത്തിന് ഗൂണ്ടാ പിരിവ് നടത്താൻ വെറും ഏഴാങ്കൂലി ചട്ടമ്പിയൊന്നും അല്ല ഈ കുട്ടപ്പായി. നല്ല അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞത് തന്നെയാ. കാര്യം അറിയാതെ ഈ കാക്കിക്കുപ്പായത്തിന്റെ തിണ്ണമെടുക്ക് ഞങ്ങളോട് കാണിക്കല്ലേ? ക്ലച്ച് ഒട്ടാതെ ഗീറിടല്ലേ സാറേ, പറഞ്ഞു പോവും. പല്ല് കൈ തടുക്കുന്നോട. നിന്നെ ഞാൻ എന്നാണോ വിളിക്കുന്നത്? എല്ലാറ്റിനെ ഞാൻ പോലീസ് സ്റ്റേഷൻ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വക്കീലും എത്തിക്കഴിഞ്ഞു. എവിടെയെങ്കിലും ഏതെങ്കിലും തെമ്മാടി എന്നായെങ്കിലും തെണ്ടിത്തരം കാണിച്ച് പിടിച്ചൊന്ന് അകത്തിട്ട ഉടനെ എത്തിക്കോളും ജാമ്യത്തിന്റെ വാറോലയായിട്ട്. മൈൻഡ് യുവർ വേർഡ്സ്. നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ജോലി നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് പറഞ്ഞിരിക്കുന്ന ജോലി ഞാനൊന്ന് ചെയ്യോട്ടെ സാറേ. എന്താ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ കോടതി പറഞ്ഞാൽ മതി. എടോ സ്റ്റീഫൻ, ജാമ്യ കച്ചിട്ട് എഴുതിട്ട് അവരെ ഇറക്കി വിടുന്നു. മാത്തചായോ മാത്തചായോ ആരാത്? ഞാന വെള്ളച്ചേട്ട ക്ലീറ്റസ്. എന്നതാണോ മാത്തചായനെ ഈ കാശങ്ങടേപ്പിക്കാനാ? ഇന്ന് ഇനിയിപ്പോ കാണാൻ പറ്റും തോന്നില്ല ക്ലീറ്റസേ. അതെന്താണ്? കുരിശുമണി കൊട്ടുന്ന വരെയുള്ളൂ തേവക്കാട്ട ബിസിനസ്സും കാര്യങ്ങളും. ഇനി എന്നാ ലക്ഷങ്ങളുടെ ഇടപാടായാലും ശരി, കുരിശുമണി കൊട്ടിക്കഴിഞ്ഞാ അപ്പനും മക്കളും കൂടെ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തും. അത് കഴിഞ്ഞാ ഇന്ന് നടന്നതും നാളെ നടക്കാൻ പോകുന്നതുമായ പ്രധാന കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഭക്ഷണം കഴിഞ്ഞാ 11 മണി വരെ ചീട്ടുകളി. ദോഷം പറയരുതല്ലോ, മദ്യസേവ ഞായറാഴ്ചയും വിശേഷ ദിവസങ്ങളും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ കാര്യസ്ഥനായിട്ട് ഇവിടെ വന്ന കാലം തൊട്ടേ മുടങ്ങാതെ നടക്കുന്ന കാര്യങ്ങളാ. താൻ പോയിട്ട് നാളെ വാടൂ, ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞ് ചർച്ച തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എവിടെ നമ്മുടെ ഭാരതരത്നം? വിശിഷ്ട സേവനത്തിലുള്ള പോലീസ് മെഡൽ വാങ്ങാൻ ഇനി വരാൻ പറ. അതോ ഊണ് പോലും വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിച്ചങ്ങ് മുങ്ങിയോ? അങ്ങനെ പേടിച്ചു മുങ്ങുന്നവരുടെ കൂട്ടത്തില് ഈ പോളച്ചനപ്പെടുത്താൻ നോക്കണ്ട. പോലീസ് ആയാലും കോപ്പായാലും നീ കാണിച്ച പോക്കിരിത്തരവ. നമ്മുടെ അപ്പൻ അറസ്റ്റ് ചെയ്യാൻ മാത്രം വളർന്നട നീ. നിന്നെയൊക്കെ മാർക്കറ്റ് മത്തിവിക്കുന്ന പെണ്ണുങ്ങളെ കൊണ്ട് തല്ലിച്ചതയ്ക്കാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. ദേ ഈ മീൻ മത്തച്ചിരുന്ന് കഴിഞ്ഞൊടിച്ചാ മതി, മാർക്കറ്റ് മൊത്തത്തിൽ ഇളകി വന്ന് നിന്റെ പോലീസ് സ്റ്റേഷൻ മാർക്കറ്റാക്കി നാറ്റിച്ചല്ല. അറിയോടാ, ഇക്കണക്കിന് പോയാ പോലീസ് വകുപ്പിന് ഒരു വാഴ്ത്തപ്പെട്ട പുണ്യാളച്ചനെയും കൂടെ കിട്ടൂല്ലയോ? അതെ, വിശുദ്ധ സർക്കിൾ റവറന്റ് പോളച്ചൻ തേവക്കാട്ട്. അപ്പ ഈ പോളച്ചൻ പറയുന്നതിലും കാര്യമില്ലയോ? കുട്ടപ്പായ ഒരുത്തം കാരണമാ ഈ കാണുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഓ, കാലത്തെ ഒരുത്തനെ തല്ലിച്ചാച്ചു, എനിക്കൊരു കത്തും കൊടുത്തയച്ചു. ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അപ്പൻ എന്നാത്തിനാ പോലീസിനെ തടയാൻ പോയത്? നീ ആരാടെ അപ്പനെ ചോദ്യം ചെയ്യാൻ? ഇതാ ഇവിടുത്തെ ഒരു കുഴപ്പം, പഠിപ്പുള്ള ഡോക്ടറും വക്കീലും സർക്കിളും ഒരുപക്ഷം, പഠിപ്പ് കുറഞ്ഞ ബിസിനസ്സുകാരായ പലിശക്കാരനും മീൻകാരനും മറുപക്ഷം. എന്നതാ പിള്ളേരെ ഇത്? ഗ്രൂപ്പ് തിരിയാൻ ഇതെന്നതാ രാഷ്ട്രീയ പറ്റുവാന്നോ? ഒന്നിച്ചു നിക്ക്. അതല്ലല്ലോ അങ്ങനെ, ബിസിനസ്സുകാരായ ഈ പാവ ഇച്ചായമാരുടെ കാര്യത്തിൽ എന്നാങ്കിലും തട്ടുകേട് സംഭവിച്ച് ഞാനൊന്ന് ഇടപെട്ടു പോയാ ഇവിടെ എന്നാ പുകില? അത്യാവശ്യത്തിന് കൂട്ടി എഴുതാനും വായിക്കാനും ഒക്കെ ഞങ്ങളും പഠിച്ചിട്ടുണ്ടേ. ഓ, ഇച്ചായമാരുടെ കാര്യത്തിൽ നീ ഇടപെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റുള്ളവരെ തല്ലി എല്ലൊടിക്കാന്നാണല്ലോ. തല്ലേണ്ടി വന്നാ തല്ലണം, അല്ലാതെ പിന്നെ ആറെണ്ണം ഇങ്ങനെ പന പോലെ നിൽക്കുമ്പോ തല്ലാൻ കൂലി കാള വിളിക്കുന്നത് നാണക്കേടല്ലയോ? തേവക്കാട്ടുകാരുടെ നേരെ ആര് കഴിച്ചുണ്ടിയാലും അത് നോക്കി നിൽക്കാൻ ഈ കുട്ടപ്പായിക്ക് അറിയല. എന്നെ ഒക്കെ പറഞ്ഞാലും കുട്ടപ്പായുടെ ഭാഗത്താ തെറ്റ് സംഭവിച്ചിരിക്കുന്നേ. ഞങ്ങളത് അംഗീകരിക്കുകയല്ല, തെറ്റ് സർക്കിളിന്റെ ഭാഗത്ത് തന്നെയാ. ഇച്ചായൻ അത് പറയരുത്, കുട്ടപ്പായുടെ ഭാഗത്താ തെറ്റ്. ഇവിടെ പ്രശ്നം ഇപ്പോ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ മാനിച്ച് തീർപ്പ് കൽപ്പിക്കേണ്ടി വന്നിരിക്കുക. ഇന്നത്തെ സംഭവത്തിൽ സർക്കിളിനെ അനുകൂലിക്കുന്നവർ ആരൊക്കെയാ? ഞങ്ങൾ ഇവനെ അനുകൂലിക്കുന്നു. ഞാനും മാത്തച്ഛനും കുട്ടപ്പായി അനുകൂലിക്കുന്നു. അതെ. അപ്പോ ഇരുപക്ഷത്തും അനുകൂലിക്കുന്നവർ തുല്യരായിരിക്കുന്നതുകൊണ്ട് ഈ പ്രശ്നം അസാധുവായിരിക്കുന്നു. ഇനി ഇതേ ചൊല്ലി ആരും ഒരക്ഷരം മിണ്ടിപ്പോരുത്. എടേ പെമ്പിള്ളാലെ, ഇനി വിളമ്പാം, മീറ്റിംഗ് തീർന്നു. വേഗം എടുത്ത പിള്ളേരെ, ഇന്നത്തെ തല്ലുകൂടൽ അവിടെ കഴിഞ്ഞു. ആ
വേണ്ട മോളെ. എന്നതാടാ കുട്ടപ്പായി, ഇന്ന് മീറ്റിംഗിൽ നിന്റെ തല്ലുകേസ് തന്നെയാണോ? ചേച്ചിയമ്മ എന്നായി പറയുന്നേ, തല്ലുകേസോ? നമ്മുടെ പനച്ചിവിള രാഘവനില്ലയോ, അവൻ ചെത്താൻ കയറിയപ്പോ തെങ്ങേന്ന് വേണ കാലടിഞ്ഞ കാര്യം പറയുമായിരുന്നു. കോമ്പൻസേഷൻ കൊടുക്കണമെന്നും കൊടുക്കണ്ടെന്ന് ഒരു തർക്കം അത്രേ ഉള്ളൂ. ഈയിടെ തെങ്ങേന്ന് വീണ് കാലൊടിയുന്നവരുടെ എണ്ണം കൂടി വരിക. ആരുടെ കൈയും കാലും ഒടിച്ചാലും ഇപ്പൊ കുറ്റം തെങ്ങനല്ലയോ? സംസാരിച്ചോണ്ടിരിക്കാതെ അപ്പന് മീൻ അല ചോറ് വളമ്പടി മേടിക്കുഞ്ഞേ. ഇത് ഞാനും മാത്രത്തിനും കൂടെ കുട്ടപ്പായി എത്ര വഷളാക്കുന്നത്. ഓ, ഇളയതാന്നും പറഞ്ഞ് പുന്നാരിച്ച് പുന്നാരിച്ച് നീ തന്നെ ഇവനെ വഷളാക്കിയത്. വെറുതെ ഞങ്ങളെ കുറ്റം പറയണ്ട. അത് ശരി. അപ്പൊ ഞാൻ വഷളാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലയോ? എനിക്കിത് കിട്ടണം. അല്ലേലും ഇവിടെ സ്നേഹവും വകതിരിവും ഒക്കെ ഉണ്ടെങ്കിലേ അതെന്റെ റാണിമോക്ക് മാത്രമേ ഉള്ളൂ. നിന്നേലും തലതിരി വാവള്. 91 92 93 94 95 96 97 98 99 100. മുഖത്തൊരു പവർ കട്ട്. എന്താടാ കൊതിയ? ആരേലോ ഫോൺ എടുക്ക്. ഹലോ, ആ റോങ് നമ്പർ. ചേച്ചിമേ ലേസ് മട്ടൺ. അമ്മച്ചിമാർ, ഞാൻ വിളമ്പ. ഓ, മൈസൂരേട്ടത് എവിടായിരുന്നു? അന്യ കുടുംബത്ത് പോകേണ്ട പെണ്ണാ. അടുക്കള കാണാതെ ജീവിച്ചാലേ അമ്മായി അമ്മയുടെ പോര് നീ തന്നെ സഹിക്കേണ്ടി വരും. ഓ, എനിക്ക് വേണ്ടി ആരും കല്യാണം ഒന്നും ആലോചിക്കണ്ട. ഞാൻ വല്ല മടത്തേലും പോയി ചേർന്നോളാവേ. അതോടെ മടം പൊളി. അയ് ശരിയാ. എന്റെ കുട്ടൻസെ, ഇതെല്ലാം കൂടെ ഞാൻ തലേ കമ്മത്തു. നീ പൊടി കാന്താരി. മോളെ മട്ടൻ വിളമ്പിക്കോ? സീ ഫുഡിന്റെ മട്ടൻ കറി കാണിച്ചു. എടി പെണ്ണാ, ഞാൻ ചുമ്മാ പറഞ്ഞതില്ലയോ, നീ മടത്തി ചേർന്ന കലക്കും. ഇങ്ങോട്ട് വിളമ്പിക്കോ. വേണ്ട വേണ്ട, സീ ഫുഡ് നീയടേ ഇച്ചിരി പവർ കൂടുതല. പാവം, ഡോക്ടർ കൊടുക്കട്ടെ. മേബിൾ ഇളമ അങ്ങ് അമേരിക്ക കിടക്കുന്നതിന്റെ വിരഹ ദുഃഖം മട്ടൺ അടിച്ചെങ്കിലും മാറട്ടെ. ഡിഗ്രി കഴിയട്ടെ, ഇവിടെ നമുക്ക് LLB-ക്ക് അയക്കണം. അല്ല, അത്യാവശ്യത്തിന് ഒരു കേസിലെ വക്കീല് നമ്മുടെ തറവാട് തന്നെ ഉണ്ടല്ലോ. ഇനി അതിന്റെ എണ്ണ കൂട്ടണോ? ഇച്ചിരി വെള്ളം കൊടുത്തേ. മക്കളെ, അപ്പാപ്പന്റെ പതിവ് കിട്ടിയില്ലല്ലോ. വന്ന് കിടക്കാൻ നോക്കേ. അല്ല, നിന്റെ കുഞ്ഞെന്തിയടി? അവന് ചേച്ചിയമ്മ ഉറക്കാൻ കൊണ്ടുപോയി. അല്ല, അപ്പനെ ഇച്ചായൻ എന്തോ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ഓ, ചുമ്മാ. ഞാൻ ആ കുട്ടപ്പായുടെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് പോയതല്ലയോ. എന്നതാണ് ഈ കൈയും കാലും ഒക്കെ കാണിക്കുന്നേ? അല്ലപ്പ, കുട്ടപ്പ ഇതെന്നാ പോ കൈ പോകുന്നേ? കല്യാണമൊക്കെ കഴിയേണ്ട പ്രായം കഴിഞ്ഞു. അവന് പിടിക്കണ്ടായോ? എത്ര എണ്ണത്തിനെ കണ്ടു. ഇനി എനിക്ക് ബോധിച്ച ഒരു പെണ്ണിനെ ഞാൻ അങ്ങ് ഉറപ്പിക്കും. ഒരു പെണ്ണ് വന്ന് കേറിയാലേ അവൻ ഒതുങ്ങത്തുള്ളൂ. ഇല്ലടിയാലീസേ. അതെ, ഈ പറയുന്ന പോലെ അവൻ അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. എന്റെ അപ്പന്റെ വാശിയും തന്റെടവും ആ തലയെടുപ്പൊക്കെ കിട്ടിയിരിക്കുന്നത് അവന് മാത്രമാണ്. സത്യം പറയാലോ, ചില നേരത്തെ അവന്റെ ആ നിപ്പും നോട്ടവും ഒക്കെ കാണുമ്പോ ചെറുപ്പകാലത്ത് ഞാൻ കണ്ട എന്റെ അപ്പൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ തല്ല തോന്നും. നീ ചീട്ട് കളിക്കാൻ പറ്റില്ലയോ? ഞാൻ അപ്പനെ നോക്കി വന്നതാ. എങ്കി വാ. അപ്പ, എന്നാടാ ഇന്നത്തെ സംഭവം? അപ്പന് വിഷമമായെങ്കിൽ അപ്പൻ എന്നോട് പൊറുക്കണം. ഞാൻ ചെയ്ത് തെറ്റായി പോയെന്നൊരു തോന്നല്. എന്നതാടാ, ഇക്കാലത്ത് മുഖം നോക്കാതെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത് വലിയ കാര്യത്തല്ല. അവന്മാരെല്ലാങ്കിലും പറഞ്ഞത് കരുതി നീ ഇങ്ങനെ വിഷമിച്ചാലോ? അതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞേച്ച് ചീറ്റ് കളിക്കാൻ വാടാ. വേദിയിലിരിക്കുന്ന വധൂവരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, ഇക്കാലത്ത് പള്ളിയിൽ പൊന്നിൻ കുരിശുണ്ടാക്കാനും ശ്രീകോവിലിൽ സ്വർണം പൂശാനും ഒക്കെ ഒരുപാട് പേർ കൈയഴിഞ്ഞ് സംഭാവനകൾ നൽകാറുണ്ട്. പക്ഷേ പാവപ്പെട്ട പെങ്കൊച്ചുങ്ങളുടെ കഴുത്തിൽ ഒരു താലിച്ചരട് കയറാനോ ചോർന്നൊലിക്കുന്ന പുര മേഞ്ചു കൊടുക്കാനോ ഒരുത്തന്റെ കീശയിൽ നിന്നും ഒരു ചില്ലി കാശ് പോലും ഇറങ്ങത്തില്ല. തേവക്കാട്ട് തറവാട്ടുമുറ്റത്തെ ചില ദൃഷ്ടാന്തങ്ങളിലൂടെ എന്റെ അപ്പൻ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ദൈവം ഇരിക്കുന്നത് കഷ്ടപ്പെടുന്നവന്റെ കണ്ണീരിലാണ്, വിശക്കുന്നവന്റെ വയറിലാണെന്ന്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ പ്രാർത്ഥനാ മുറിയില്
എന്റെ അപ്പന്റെ സ്ഥാനം ഇപ്പോഴും ദൈവങ്ങൾക്ക് നടുവില. എല്ലാ സൗഭാഗ്യങ്ങളും തമ്പുരാൻ എനിക്ക് തന്നു. ആ റാമ്പക്കൾ ഉണ്ടായി ഒരുപാട് മോഹിച്ചെങ്കിലും ഒരു പെൺതെരയെ നൽകാൻ എന്റെ കുഞ്ഞന്നാമയ്ക്ക് കഴിഞ്ഞില്ല. ഇളയവൻ കുട്ടപ്പായിക്ക് 5 വയസ്സുള്ളപ്പോഴാ അവള് ഞങ്ങളെ വിട്ടു പോയത്. കണ്ണടയ്ക്കുമ്പോഴും അവള് പറഞ്ഞു തലക്കലിരുന്ന് കരയാൻ ഒരു പെൺകുഞ്ഞില്ലാതായി പോയത് എന്ന്. അതുകൊണ്ട് എന്റെ കുഞ്ഞന്നാമ്മയുടെ ഓർമ്മ ദിവസം കഴിഞ്ഞ 25 വർഷമായി ഞങ്ങൾ ആചരിക്കുന്നത് ഇതുപോലുള്ള പെൺകൊച്ചുങ്ങളുടെ വിവാഹം നടത്തിയിട്ടാ. ഈ നാട്ടിലെ അനാഥരായ നിർദ്ധനരായ പെൺകൊച്ചുങ്ങളുടെ വിവാഹമല്ല ഞങ്ങൾ നടത്തുന്നത്. എനിക്കും എന്റെ കുഞ്ഞന്നാമ്മയ്ക്കും ജനിക്കാതെ പോയ ഞങ്ങളുടെ തന്നെ പെൺകൊച്ചുങ്ങളുടെ വിവാഹം. ഈ കർമ്മങ്ങളുടെ പുണ്യം കൊണ്ടോ അതോ കുഞ്ഞന്നാമ്മ അവിടെ ചെന്ന് പറഞ്ഞിട്ടോ എന്തോ ദൈവം തമ്പുരാൻ വൈകിയാടേലും തേവക്കാട്ട് കനിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമുണ്ട്. എന്റെ മൂത്ത മോന്റെ മോള് റാണിമോള് തേവക്കാട്ടെ ഏക പെണ്ണ്. തമ്പുരാൻ ആയുസ് തരികയാണെങ്കിൽ യാതൊരു വേർതിരിവുമില്ലാതെ ഇതുപോലൊരു ഓർമ്മ ദിവസം അവളുടെ വിവാഹവും ആർഭാടവുമായി തന്നെ ഞാൻ നടത്തും. അതുകൂടി കാണാനുള്ള ആയുസ് തരാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതും കൂടെ ഞാൻ ഉണ്ടാക്കി തരത്തുള്ളൂ, പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടായിക്കോണം. യോ മാതാവേ, ഹലോ. ഹലോ, ഞാനാ ടോണി. ഞാൻ വാച്ച് നോക്കി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി എന്നറിയാവോ? എന്നാ പറ്റി, ഇന്ന് 5 മിനിറ്റ് ലേറ്റ് ആയല്ലോ. ലൈൻ ഇപ്പഴാ കിട്ടിയത്. സമയോ? ഇവിടെ ഈവനിങ് 5:35. പിന്നെ എന്തൊക്കെയാ മോളെ വിശേഷങ്ങൾ? അത് ലണ്ടനിലെ വിശേഷങ്ങളൊക്കെ പറ കേക്കട്ടെ. ഹലോ, കേട്ടൂടാ, എന്നതാ നിന്റെ ചെവിക്ക് എന്നാ പറ്റി? ഹലോ, ആരെ വേണ്ടത്? മംഗലപുരത്തിന്റെ ഗസ്റ്റ് പറഞ്ഞേ ഇച്ഛായനാണെന്ന് ഞാൻ തരാൻ നോക്കട്ടെ. ഹലോ, അടുത്ത് ഇച്ഛായമാരെ നിപ്പുണ്ടല്ലേ. ആ എന്നതാ? എങ്കിൽ ഇങ്ങോട്ടൊന്നും പറയണ്ട, നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്നതാ മംഗലാപുരം? ഏതായാലും അഡ്വാൻസ് ആയിരിക്കട്ടെ. മംഗലാപുരത്ത് നിന്ന് ആരാ ചായ? ഒരു മഹേഷ് ഭായ, കച്ചവട ഓഫീസിന് DD അയക്കാന്നാണല്ലോ പറഞ്ഞത്. അവൻ എന്നെ അഡ്വാൻസ് ഇങ്ങനെ തന്നെ? എങ്ങനെ? അല്ല, അവൻ ആളത്ര ശരിയല്ല. ഇനി അതിലെടു. ഒന്ന് വേഗം കഴിഞ്ഞു ഇപ്പൊ ഇരുട്ടുന്നതിന് മുമ്പേ ചൊരം താണ്ടണം. ആനയിറങ്ങണ സ്ഥലവാ. ദേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വാവിട്ട് കരഞ്ഞ പിടിച്ച ആനക്കെടുത്ത് ഇട്ട് കൊടുത്തേച്ച് ബോർഡർ കട്ട് ചെയ്ത് ഞാൻ NHI അങ്ങോട്ട് വെച്ചോട്ടെ. ഒന്ന് വേഗം ആട്ടടോ. ഓ കുട്ടപ്പായെ, ലോഡ് കയറ്റി കഴിഞ്ഞോടാ. കഴിഞ്ഞു. അല്ല, ഇത്രയും ലോങ് ട്രിപ്പ് അനിയനെ തന്നെ പറഞ്ഞോ? ഓ, ഇതൊരു 4 ദിവസം ഓട്ടോ അല്ലേ ഉള്ളൂ. ആന്ധ്രയെ പോയിട്ട് വരുന്നത് ഏതാണ്ട് സ്കൂൾ പിള്ളേർ ടൂറിന് പോകുന്ന ഫീലിങ്സ്. പിന്നെ എനിക്കാകെ ഒരു സമാധാനമേ ഉള്ളൂ, ചരക്കെത്തേണ്ട അടുത്ത് എന്നാ പ്രശ്നം ഉണ്ടായാലും ഇവൻ എത്തിച്ചോളൂ. 2 കണ്ടീഷൻസ്: പോകുന്ന വഴിക്ക് തല്ലുണ്ടാക്കി സ്റ്റേഷനിൽ കയറിയാൽ ഞാൻ ഇറക്കിക്കോണം. പിന്നെ പുതിയ ലോറിയുടെ ചേസിസ് വന്ന 4 ദിവസം അവൻ ഓടിച്ചിട്ട് എനിക്ക് ബോഡി എത്താൻ പറ്റത്തുള്ളൂ. ചുമ്മാരി കൂട്ടുകാരങ്ങനെ ഒരു കുന്നാരപ്പേര് വിളിക്കുന്നു കരുതി നമ്മുടെ വായി നിങ്ങനെ ഒന്ന് വീണാലേ പിന്നെ അത് മതി ചവപ്പട്ടിക്ക് ആണി അടിക്കാൻ. അതാ ഞങ്ങൾ റെഡി. അല്ല, ക്ലീറ്റസ് വരുന്നില്ലെന്ന് പറഞ്ഞത് ഉറച്ച തീരുമാനമാണോ? ഉറച്ച തീരുമാനമാണ്. അപ്പൊ പിന്നെ എന്നാ ചെയ്യാനാണ്? എടുത്തു തട്ടടാ അവനെ. കുട്ടപ്പായേ, ഓ ഇതെന്നാന്ന് കേട്ടോ. അല്ല, ആന്ധ്ര ചെക്ക് പോസ്റ്റ് എന്തെങ്കിലും കുഴപ്പമുണ്ടായാ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. റാവുജിക്ക് നല്ല പിടിവാറാ. ഇതിനുള്ള നമ്പറൊക്കെ തൽക്കാലം കുട്ടപ്പായിയുടെ കയ്യിലുണ്ട് സഹോദര. നിങ്ങൾ ടെൻഷൻ അടിക്കാതെ വേട്ടോ ചേച്ചാ. സൂക്ഷിച്ചു പോയച്ചു പറഞ്ഞേ. കുട്ടപ്പയ്യ,
ഇതൊന്നും നോക്കിയടി. എന്നതാ പിള്ളച്ചേട്ടാ, വീട്ടു ചെലവില് 15,000 രൂപയുടെ കള്ളിന്റെ കണക്ക്. ഈ മാസം 3 ഞായറാഴ്ചയും കൂടി മൊത്തം പൊട്ടിച്ചത് 20 കുപ്പി സ്കോച്ച് അല്ലായിരുന്നോ? ഓ, ഈ മാസം 20 കുപ്പി പൊട്ടിയായിരുന്നോ? ഇന്നലെ തന്നെ അപ്പനും മക്കളും കൂടെ ചുണ്ട് നനച്ചു വന്നപ്പോ 5 കുപ്പിയാ തീർന്നെ. പിന്നെ നമ്മുടെ ബ്രാൻഡിക്കടയിൽ നിന്ന് എടുപ്പിച്ച നാടൻ സാധനം വേറെയും. 6 കഴിഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പനും മക്കളും കൂടെ തന്നെ കള്ള കൂടിയാ, ഇത്തിരി കൂടുന്നുണ്ട്. ഞായറാഴ്ച മാത്രമല്ലേ ഉള്ളൂ, നീ പണങ്ങാതെ നിന്റെ ആമ്പറന്നോടൊരു ചകലെ കുടിക്കത്തുള്ളൂ. ദേ, നമ്മുടെ സ്കൂളിലെ ഹെഡ് മാഷ് വരുന്നുണ്ട്. ഞാൻ ചായ എടുക്കാം. നമസ്കാരം. നമസ്കാരം. തന്റെ ഇളയ മകളെ പ്രസവത്തിന് കൊണ്ടുവന്നോടോ? അടുത്ത മാസം. ഇരിക്കുന്നില്ല, ഇത്തിരി ധൃതിയുണ്ട്. നാളെയാ പുതിയ നിയമനത്തിന്റെ ഇന്റർവ്യൂ വെച്ചിരിക്കുന്നേ, അതൊന്ന് ഓർമ്മപ്പെടുത്താൻ കരുതുന്നേ ഉള്ളൂ. ബോർഡ് മെമ്പർമാരെ എല്ലാം അറിയിച്ചിട്ടില്ലേടോ? കുട്ടപ്പായി സ്ഥലത്തില്ലല്ലോ, ബാക്കി എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അപ്പോ നാളെ 10 ഉഷാകുമാരി, ഉഷാകുമാരി, ആ പോയിക്കോളൂ. എന്റെ പേര് വിളിച്ചില്ല. എല്ലാവരും വിളിക്കും, ഓരോന്ന് കഴിയട്ടെ. കാശ് മേടിച്ചിട്ടുള്ള നിയമനമൊന്നും അല്ലല്ലോ, ശരിക്കും ഇന്റർവ്യൂ ചെയ്തിട്ടേ ഇവിടെ എടുക്കത്തുള്ളൂ. അകത്തിരിക്കുന്നതേ നല്ല അറിവും വിവരവും ഉള്ളവരാ. കൊച്ചിയിലെ മീൻചന്തയിൽ നിന്നും പ്രധാനമായും ലഭിക്കുന്ന മത്സ്യം ഏതാണ്? ഞാനൊരു കുളു തരാം. പച്ചക്കണ്ണ സ്രാവ്, തെരണ്ടി, തിലോപ്പിയ, കണവ. മീൻകാര്യം മാത്രം മിണ്ടി പോരുത്. എങ്കിൽ വേറെണ്ണം ചോദിക്കാം. ഒരു ഐസ് ബ്ലോക്ക് തല്ലി പൊട്ടിച്ചാൽ എത്ര കൊട്ട മത്തി കേടുകൂടാതെ സൂക്ഷിക്കാം. എങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും ചോദിക്കും. സിന്ധു നദീതട സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയില്ല. അറിയില്ല, കുട്ടി പോയിക്കോളൂ. ഇതുപോലെ പറഞ്ഞു വിടുന്ന ഇവിളമാരി എന്നാ പഠിപ്പിക്കാനാ? എന്നാ നീ ഒന്ന് പറയേ, എന്താ ഈ സിന്ധു നദീതട സംസ്കാരം? അത് സിന്ധു എന്ന് പറഞ്ഞ ഒരു പെങ്കോച്ച് നദി കുളിക്കാൻ ഇറങ്ങിയപ്പോ സംസ്കാരമില്ലാത്ത ആരോ തടഞ്ഞെന്നോ തല്ല എന്നോ അടുത്ത ആളെ വിളിക്കുന്നേ. മിണ്ടാതെ അവിടെ ഇരുന്നോണം, ചോദ്യങ്ങൾ ഇവിടെ വിവരമുള്ളവർ ചോദിച്ചോളും. ഹല, നീ മാത്തച്ഛൻ തറവാട്ടുകാർക്ക് ചേരാത്തൊരു വേഷവും അവന്റെ ഒരു സംസാരവും. റബേക്ക, റബേക്ക, ഗുഡ് മോർണിംഗ് സർ. മോർണിംഗ്. ഏതുവരെ പഠിച്ചു? എം എ ബി എഡ്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ന്യൂനതകളുണ്ട് എന്ന അഭിപ്രായമുണ്ടോ? പാഠ്യഭാരം കൂടുതലാണ്. സത്യത്തിൽ തുമ്പികളെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു. കുട്ടികളല്ലേ, ചിലപ്പോ തുമ്പികളെ പിടിച്ചെന്നോ കല്ലെടുപ്പിച്ചെന്നോ എന്നൊക്കെ വരും. അതൊക്കെ ഇത്ര കാര്യമാക്കാനുണ്ടോ കുട്ടി? ഭൗതിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? സി വി രാമൻ. ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ആറ്റം എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക്. ക്രിസ്തു സാധാരണ ജനങ്ങളോട് സംസാരിച്ചിരുന്ന ഭാഷ? അതൊരു മീന്റെ പേരല്ലയോ. വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്നതാ ഉദ്ദേശിക്കുന്നത്? സാംസ്കാരികമായി ചിന്തിക്കുക, പ്രവർത്തിക്കുക, സംസാരിക്കുക, ജീവിക്കുക. അതെന്റെ മുഖത്ത് നോക്കി പറയുന്ന എന്നാത്തിനാ? ഉത്തരം മുട്ടിച്ചോണ്ടാന്നോ? എന്നാ ഒരെണ്ണം കൂടി ചോദിക്കാം. ഒരു പൂച്ചയുടെ മുമ്പിൽ ഒരു കഷ്ണം ഉണക്കമീനും ഒരു കഷ്ണം പച്ചമീനും വെക്കുന്നു. പൂച്ച ആദ്യം ഏത് മീൻ തിന്നും? ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല. ക്ഷമിക്കണം സർ, ഈ ജോലി എനിക്ക് വേണമെന്നില്ല. ലോട്ടസ്. ഹിന്ദി പുസ്തകത്തിനകത്ത് മനീഷ കൊയ്രാളാണി. എന്നാത്തിനാട്ട് ഇനി അവനെ വെറുതെ കരയിപ്പിക്കുന്നേ? പഠിക്കാനിരുന്നിട്ടേ അവൻ താണ്ട ഇതും നോക്കിയിരിക്കുവാ. ഓ, ഇതാണോ കാര്യം? പഠിക്കാൻ നേരത്തെ പഠിക്കണ്ടേ, ഇല്ലെങ്കിൽ നിന്റെ പപ്പയുടെ പോലെ മീൻ കച്ചവടം മതിയോ നിനക്കും? നിനക്ക് എവിടെ നടന്നത് കിട്ടിയത്? അല്ലേ, ഇതാ ഏരികുഞ്ഞ് കാണണ്ട. എന്നെ ചേച്ചി, ഒന്നുമില്ലെന്നേ.
ഈ മീനച്ചാന്റെ പോക്കറ്റിലെ നേരിയളമ്മയ്ക്ക് പകരം മരീക്ഷയ്ക്ക് പകരമുള്ള നാണല്ലോ മനുഷ്യ നിങ്ങക്ക്. അതെ ചന്തയിലെ പിള്ളേര് ചിഫുടെ ഫോട്ടോ വേണ്ടായോ? അയ്യടാ കുടുംബകലഹം ഉണ്ടാക്കിയല്ലോ. ആ ടോയ്സ് എടുത്ത് വണ്ടിയിലോട്ട് വെക്കടാ. അപ്പൊ ശരി, വൈകുന്നേരം. ഓക്കെ. റാണി, ജിബു, ഈ പിള്ളേർ എവിടെ പോയി കിടക്കുന്നു? ആൻഡോ ആളിങ് എത്തിയല്ലോ. ആ എത്തിയല്ലോ. ചേച്ചിയമ്മയുടെ അടുത്തോട്ട് ചെല്ലി കെട്ടിക്കോളും. എന്നാ കുഴപ്പാവോ? ചെല്ലി ചെല്ലി. എന്റെ പിന്നെ എന്നാക്ക ഉണ്ട് ചേച്ചിയമ്മേ? ദേവക്കാട്ട് വിശേഷങ്ങൾ. ഇതെന്നാ പോക്കേടാ പോയെ? ആകെ അങ്ങ് കരിപാളിച്ചല്ലോ നീ. അത് ഈ പുകയും പൊടിയൊക്കെ അടിച്ചിട്ട്. ഈ ദൂരയാത്ര എന്ന് വേണ്ടെന്ന് പറഞ്ഞ കേക്കില്ല. തിരിച്ചെത്തുന്നത് വരെ മനുഷ്യന്റെ ഉള്ളിൽ തീയ. ചേച്ചിയമ്മ പേടിക്കാതെ, അങ്ങനെ ഒരു ആക്സിഡന്റിലും പെട്ട് കുട്ടപ്പായി തട്ടിപ്പോത്തൊന്നും ഇല്ല. വേണ്ടാതിനത്തിന് നാക്ക് വളച്ച നല്ല അടി അങ്ങ് വെച്ചേരും കേട്ടോ. എന്നാ പറഞ്ഞതിന് ഒരു ലൈസൻസും ഇല്ല. ഇന്ന് രാവിലെ എത്താന്ന് പറഞ്ഞ് പോയതാ, എന്നിട്ട് വരുന്ന നേരോ? എന്നാ ലേറ്റ് ആവുമെങ്കിൽ ഒന്ന് വിളിച്ചു പറ. അതുമില്ല. എന്നാ ഇത്? ചേച്ചിയമ്മ അവിടെ നിക്ക്, ഞാൻ ലേറ്റ് ആയ കാര്യം എനിക്കൊന്നും കേക്കണ്ട. അമ്മേ. അതേടാ, അമ്മ തന്നെയാ. ഞാൻ ഇവിടെ വന്ന് കേറുമ്പോ നിനക്ക് 5 വയസ്സാ. അമ്മയായിട്ട് തന്നെ നിന്നെ ഞാൻ വളർത്തിയെ. നിന്റെ കാര്യത്തില് ഒരമ്മയുടെ ആദ്യ അങ്കലാപ്പം ഒക്കെ ഉണ്ടാവും എനിക്ക്. അതിനിപ്പോ എന്നാ ഇവിടെ ഉണ്ടായേ? ഇന്നലെ ഇങ്ങ എത്തണ്ടായിരുന്നേ. വരുന്ന വഴിക്ക് ആ കുരുത്തങ്കട്ട വാസുവിന് ഒടുക്കത്തെ പനിയും ഛർദി. പിന്നെ കാണുന്നിടത്തെല്ലാം നിർത്തി ഇളനീർ വെട്ടിയും ഒരു കണക്കിന് ഇങ്ങ് എത്തിച്ചു. ഇപ്പതേ ഇച്ചായന്റെ ആശുപത്രി കൊണ്ടുപോയി തട്ടിയച്ചു വന്നിരിക്കുക. എന്നതാടെ കുട്ടപ്പായി, നല്ല കോളും ഉണ്ടോ? നല്ല ഗോതമ്പും ചോളവും ഇട്ട് വാറ്റിയെടുത്ത ഞായറാഴ്ച മതി. ഇപ്പൊ നീ പോയി കുളിക്കേ. എന്നാടാ എന്റെ പെമ്പർന്നൂരിന്റെ മുഖത്തൊരു മഴക്കാറ്. ചാർജ് ചെയ്ത കേസ് രണ്ടാ. പറഞ്ഞ കണക്ക് തെറ്റിച്ച് ഒരു ദിവസം ലേറ്റ് ആയിട്ടുള്ള വരവും ആ വിവരം ഫോണിൽ അറിയിച്ചില്ലെന്നുള്ള അക്ഷന്തവ്യമായ തെറ്റും. അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. നിനക്കൊന്ന് വിളിച്ചാ എന്തായിരുന്നു? ആട്ടെ, പോയി കുളിച്ചേച്ചു വല്ലതും കഴിക്കാൻ നോക്ക്. വെള്ളിമലാളി അപ്പം കമ്പനി പോയി. അപ്പൊ പിന്നെ കുളി കഴിഞ്ഞു വന്നിട്ടാവാം വീരസാഹസികമായ യാത്രാ വിവരണം. കുട്ടികൾക്ക് പുതിയ ക്ലാസ് ടീച്ചറെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. സത്യം പറഞ്ഞാ ഈ ജോലി കിട്ടുമെന്ന് ഞാൻ കരുതിയതല്ല സർ. മറ്റു പലയിടത്തും ലക്ഷങ്ങൾ വാങ്ങി നിയമനം നടത്തുമ്പോ ഒന്നും വാങ്ങാതെ ഇങ്ങനെ ഒരു ജോലി. നിയമനം നടത്തി പണം പിരിക്കേണ്ട കാര്യം ദേവക്കാട്ടുകാർക്കില്ല. ടീച്ചർക്കറിയോ, ഈ നാട്ടിലെ സ്കൂള് മാത്രല്ല, ആശുപത്രി, സ്വർണക്കട, തുണിക്കട, ബ്രാൻഡിക്കട, അങ്ങനെ ഒരു മനുഷ്യന് വേണ്ട എല്ലാ സ്ഥാപനങ്ങളും ദേവക്കാട്ടുകാരിയ. തെമ്മാടിത്തരം വേണോ? അതിനും ഉണ്ടാവും. അപ്പനും 6 മക്കളും കൂടി തീരുമാനമെടുത്താൽ ആരെ കൊണ്ടും അതിനെ എതിർക്കാനൊക്കില്ല. പക്ഷെ സത്യത്തിന് നടക്കാത്ത ഒന്നും ദേവക്കാട്ടുകാർ ചെയ്യില്ല. ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി എന്ന് പറയാനാവില്ല. വിഭവ സമൃദ്ധമായ സദ്യയല്ലേ കൊടുക്കണത്. പിന്നെ നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാ ആ മുറ്റത്ത് എന്നാ മതി, വാരി കോരിയാ തരുന്നേ. എന്റെ 3 പെൺകുട്ടികളെ പറഞ്ഞയക്കാൻ എനിക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഈ നാട്ടിലൊരു നാടൻ പ്രയോഗമുണ്ടേ, അപ്പന്റെയും മക്കളുടെയും സ്നേഹം ദേവക്കാട്ടിൽ നിന്ന് പഠിക്കണത്. ആ ബാഗ് നോക്കടാ. ആ പോട്ടെ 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 മതി ചായ സൂക്ഷ. നീ അവിടെ ഇറങ്ങാ, ഞാൻ എടുത്തു തരാം. ആ ഇതെല്ലാം എടുത്ത സ്റ്റോറെ കൊണ്ടുപോയി. ആ ടാ ഞങ്ങൾ എടുത്തോളാം. ആ പിടിക്കടാ.
നമ്മുടെ പുതിയ ടീച്ചർ. ഒന്ന് വാടാവ്. സലീമ, എന്തോ നീ ആ വണ്ടി എടുത്ത് സ്കൂളിന്റെ മുമ്പിലോട്ട്, ഞാൻ ഒന്ന് അഡ്മാഷ കണ്ടേച്ചു. സൈലൻസ് സൈലൻസ്. എന്നതാ പിള്ളേരെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? ഈ പീരീഡിൽ എന്നാ സാറില്ലായോ? ഗുരുപത്നിയുടെ സുഖപ്രസവത്തിന് പ്രാർത്ഥിക്കാതെ ചുമ്മാ കിടന്ന് ബഹളം വയ്ക്കുവാന്നോ വേണ്ടത്? അതിര് കടന്ന് ബഹളം വെച്ച ബ്രേക്കില്ലാത്ത ലോറി പോലെയാ, അത് അപകടം ഉണ്ടാക്കും. മനസ്സിലായോ? ആ ടീച്ചർ, ഈ പേര് ഫ്രീ അല്ലേ? അതെ സർ. ആ ഫൈഡ് ഈ ഒന്ന് അറ്റൻഡ് ചെയ്തോളൂ. ശരി സർ. ചെക്ക് പോസ്റ്റേല് വണ്ടി തടഞ്ഞാ നമ്മൾ എന്നാ കാണിക്കണ്ടേ? ലൈസൻസ്, ആർ സി ബുക്കും. അല്ല, 500 രൂപ. സൈലൻസ്. പുതിയ ടീച്ചറ്? ഏ മിസ്റ്റർ, നിങ്ങളോടാര ക്ലാസ് കയറാൻ പറഞ്ഞത്? അല്ല, ഈ സാർമാരില്ലാത്തതുകൊണ്ട് പിള്ളേരിങ്ങനെ ബഹളം വയ്ക്കുന്നത് കണ്ടപ്പോ എന്റെ വക ഒരു സ്പെഷ്യൽ ക്ലാസ്. ക്ലാസ് എടുക്കാൻ യോഗ്യതയുള്ളവർ ഇവിടെ വേറെ ഉണ്ട്. ഓരോരുത്തർക്ക് ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഓടിക്കാനും ചുമടെടുക്കാനും വന്ന അതങ്ങ് ചെയ്താ മതി. വലിയ സാറാവാനൊന്നും നോക്കണ്ട. ഓ, സാറാവാനുള്ള ഭൂതിയൊന്നും ഇല്ല ടീച്ചറെ. ഇത്തിരി പോന്ന ഈ പീക്കിരി പിള്ളേരെ തറാപറാന്ന് പഠിപ്പിക്കാൻ ഏത് കോത്താഴത്തുകാരനെ കൊണ്ടും കഴിയും. പക്ഷെ ഒരു ചാ കരിയെടുത്ത് ടീച്ചറിന്റെ തലയിലോട്ട് വെച്ചെന്നാലുണ്ടല്ലോ, ഇക്കാണുന്ന പൊക്കം കൃത്യം 4 അടി കുറഞ്ഞ് വെറുതെ വികലാംഗയായി പോവുകയാണ്. ചന്തയിൽ ബഹളം കൂട്ടുമ്പോ ഇതെന്നാടാ സ്കൂളാണോന്ന ഞങ്ങൾ അവിടെ ചോദിക്കുന്നത്? ചന്തയെ കുറ്റം പറയാൻ നിക്കല്ലേ. ചന്തയിലെ മനുഷ്യർ ഇതേലും ഡീസന്റാ? അല്ല ടീച്ചറെ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ഇങ്ങനെ എഞ്ചിൻ ചൂടാവാൻ ഞാൻ എന്നാ കാണിച്ചു? പിള്ളേരോട് ക്ലാസ്സിൽ കയറി ഇച്ചിരി നേരം സംസാരിച്ച അത് പറഞ്ഞ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് അല്പം സംസ്കാരം വേണം. അതുണ്ടാവണമെങ്കിൽ സാമാന്യ വിദ്യാഭ്യാസം വേണം. ഇതൊന്നുമില്ലാത്ത തന്റെ തലയ്ക്ക് മുകളിൽ ചുമട് തന്നെ അലങ്കാരം. അയ്യോടാ, ഇതെന്നാ മുൻകോപ? എന്റെ പിള്ളേരെ ഈ സ്വഭാവം ഒന്നും പഠിച്ചു വെച്ചേക്കല്ലേ, ജീവിതം ചുമ്മാ വെടി തീർന്നു പോവേയുള്ളൂ. തണുക്ക് ടീച്ചറെ, ഇല്ലെങ്കിൽ റേഡിയേറ്ററിലോട്ട് ഞാൻ വെള്ളം കോരി ഒഴിക്കുവേ. ആ ടീച്ചർ പെണ്ണ് മിടുക്കിതല്ല, അവള് നിന്നെ ഗെറ്റ് ഔട്ട് അടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മുടുക്കി, അവക്ക് ഒരു ഗിയർ കൂടുതലാ. കുട്ടപ്പായി, ഞാൻ ഇടപെടണോടാ? എന്റെ പൊന്നി ചായ നാറ്റിക്കൽ. ഓക്കെ, നല്ലൊരു രീതിയിൽ നടക്കുന്ന സ്ഥാപനമല്ലേ ഇത്. അവള് ഭരിക്കട്ടെടി, അവളല്ലയോ തേവക്കാട്ടെ ഝാൻസി റാണി. അതെ അതെ, അപ്പനെ അവളെ എങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നെ. അപ്പോപ്പൻ എന്റേതാ, തുടങ്ങാലോ. ഓ മാതച്ച, മാതച്ച, ഇന്നലത്തെ പോലെ കള്ളക്കളി വിളിച്ചാണ്ടല്ലോ, ഞങ്ങൾ അങ്ങ് നിർത്തിച്ച് പോകും കേട്ടോ. ഇന്നലത്തെ ഒരു 15 രൂപ 50 പൈസ ഇങ്ങോട്ട് വരാനുണ്ടേ. തന്നേക്കായി ചായ, അതിനും പലിശ കൂട്ടിയേക്കല്ലേ. കടം പറഞ്ഞുകൊണ്ടുള്ള ഏർപ്പാട് ഇന്ന് മുതൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. അത് നീ എനിക്കിട്ട് കൊള്ളിച്ചാന്നല്ലോ. മടി നിറച്ച കാശുമായിട്ടാ വന്നിരിക്കുന്നേ. മേബിൾ ഈ പെരുന്നാളിലെങ്കിലും വരുവോ? അറിയാച്ച. ഏത് മേബിൾ? ഓ, നിന്റെ ഭാര്യ വരുവോ? ആ വരുമെന്നാ പറഞ്ഞിരിക്കുന്നേ. അമേരിക്ക വിടാൻ മേബിൾ ഇളയമ്മയ്ക്കും നാട് വിടാൻ ഡോക്ടർക്കും കഴിയില്ല എന്ന് വാശി വന്ന പിന്നെ എന്നാ ചെയ്യാനാ? ഇവിടെ എന്നാ കുറവുണ്ടായിട്ടാ? ആശുപത്രിയിലാക്കിട്ടാ ഉള്ളത് പോരായി. അവളുടെ ഇഷ്ടത്തിന് വേറൊന്നും കൂടെ പണിയാൻ പറയടാ. കുട്ടികളുടെ പഠിപ്പിന്റെ കാര്യം അവള് പറയുന്നേ. നാട്ടി പഠിച്ചിട്ടാ ഞങ്ങളൊക്കെ ഇവിടം വരെ എത്തിയത്. എവിടം വരെ? മീഞ്ചന്തവരെ. Mm-hmm.
എന്നാ ഇത്? ഈ റോഡ് ക്രോസ് ചെയ്യുമ്പോ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ലായോ? ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കാം. എന്റെ പൊന്ന് ടീച്ചറെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നടക്കണേ. ഈ ടയറിന് പ്യൂണും ടീച്ചറും ഒക്കെ ഒരുപോലെ, ഒരു ബഹുമാനവും കാണുകയില്ല. കേറിയ തവള പൊട്ടുന്ന പോലെ പക്കന്ന് പൊട്ടും. സ്കൂളിന് അവധിയും കൊടുക്കണം. വെറുതെ മൂക്കി പഞ്ഞിയും വെച്ച് ഷൂ ഇട്ട് കിടക്കണോ? ഓ, ഞാനും സ്കൂളിലേക്കാ. ഇപ്പൊ തന്നെ ലേറ്റ് ആയല്ലോ. വേണം ഞാൻ വിടാം. ഓ, വാക്കുകളുടെ ഉച്ചാരണ ഭേദം ഋഗ്വേദത്തിൽ നിന്ന്, സംഗീതം സാമവേദത്തിൽ നിന്ന്, അഭിനയം യജുർവേദത്തിൽ നിന്ന്, രസങ്ങൾ അഥർവവേദത്തിൽ നിന്ന് ഉത്ഭവിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജഗ്രാഹ പാഠ്യ ഋഗ്വേദാത് സാമഭ്യൗ ഗീതമേവച യജുർവേദാത് അഭിനയാൻ രസാധർവണാതപി. ഓരോ വേദത്തിലും മന്ത്രങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവ ഉൾച്ചേർന്നിരിക്കുന്നു. വേദത്തെ നാലായി തിരിച്ച് തന്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തത് വ്യാസനാണ്. ഋഗ്വേദം പൈലനെയും, സാമം ജൈമിനിയെയും, യജുർവേദം വൈശമ്പായനെയും, അഥർവം സുമന്തുവിനെയും പഠിപ്പിച്ചു. യാമിനി പറയൂ, വൈശമ്പായനെ ഏത് വേദമാണ് വ്യാസൻ പഠിപ്പിച്ചത്? യജുർവേദം. സർ,
സംസ്കൃതം ക്ലാസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വണ്ടിയും കൊണ്ടുവന്ന ആള്. ഓ അതോ, അതാണ് കുട്ടപ്പായി. ഒരർത്ഥത്തിൽ പറഞ്ഞ ഈ സ്കൂളിന്റെ ഉടമ. ഇവിടെ അധ്യാപകര് ലീവിന് പോകുമ്പോ ഞാൻ പോർഷൻ കവർ ചെയ്ത് പോകുന്നത് അയാൾ ഒറ്റൊരുത്തരുള്ളതുകൊണ്ടാ. ക്ലാസ് എടുക്കാൻ ചിലപ്പോ അയാള് ലോറിയിലേക്കാവും വരിക. അതൊക്കെ അങ്ങനെ കണ്ണടച്ചേക്കണം. പക്ഷേ ഏത് വിഷയത്തിലും നല്ല പരിജ്ഞാനാ. അതിനുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ? രണ്ട് വിഷയങ്ങളില് മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളാന്ന് പ്രവൃത്തിയും പെരുമാറ്റവും കണ്ട പറയോ ടീച്ചറെ. എന്തു പറയാനാ, ഒരു തലതിരിവാ. ഇഷ്ടം ലോറി ഓടിക്കാനും തല്ലുകൂടാനും നേരമുള്ളൂ. ആരുടെ ദൈവഭാഗ്യത്തിനാണാവോ ഇന്നലെ ഞാനൊന്നും സഹായിക്കണം എന്ന് പറഞ്ഞു അപ്പൊ തന്നെ സംഭവിച്ചു. രണ്ട് വിഷയങ്ങൾ എടുക്കാൻ ഏറ്റിരിക്കുക, സംസ്കൃതവും ഹിസ്റ്ററിയും. അല്ല, ടീച്ചർ കീപ്പറിന്റെ ക്ലാസ് ഉണ്ടല്ലോ. ആ അങ്ങനെയാണ് നാല് വേദങ്ങളുടെ ഉൽപ്പത്തി. അപ്പൊ ഇന്ന് പഠിപ്പിച്ചതെല്ലാം മനസ്സിലായല്ലോ. ആ ഇനി നിങ്ങൾക്ക് എന്നാങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ തീർക്കാം. എന്നാ ആ ഇനി നിങ്ങൾക്ക് റബേക്ക ടീച്ചറിന്റെ ക്ലാസ്സാ. ടീച്ചർ നല്ല സംസ്കാരവും അറിവും ഒക്കെ ഉള്ള ആളാ. എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരും. അപ്പൊ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ആ യെസ് യു മേ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഇരിക്കൂ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്രഞ്ച് വിപ്ലവത്തെ കുറിച്ചാണ്. പശ്ചിമ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ ഫ്രാൻസിൽ 1789-99 ഇടയ്ക്ക് സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നീ ജനാധിപത്യ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടന്ന വിപ്ലവമാണ് ആ ലൂയി 16 തടവിലാക്കപ്പെടുന്നത് രാജകീയ ആസ്ഥാനമായ ബാസിലയുടെ ആക്രമണത്തെ തുടർന്നാണ്. ടീച്ചറേ, ക്ലാസ്സില്ലേ? ആ എല്ലാരും നോട്ട്സ് എഴുതാനുള്ള പുസ്തകം എടുത്തോളൂ. ടീച്ചറേ, ഒരു സംശയമുണ്ട്. എന്താ സംശയം? ഈ അഷ്ടധർമ്മങ്ങൾ എന്ന് പറഞ്ഞ എന്താ ടീച്ചറേ? അഷ്ടധർമ്മങ്ങളോ? അതിനെ കുറിച്ച് ഏത് പാഠത്തിലാ പറഞ്ഞിരിക്കുന്നേ? പാഠത്തിലില്ല, ഒരു സംശയം ചോദിച്ചതാ. ടീച്ചർക്ക് അറിയില്ലേ? അത് ഞാൻ റെഫർ ചെയ്തിട്ട് നാളെ പറഞ്ഞുതരാം. സിനോ, ധർമ്മങ്ങളെ പൗരാണികർ 8 തരംതിരിച്ചിരിക്കുന്നു. യാഗം, വേദാഭ്യാസം, ദാനം, തപസ്, സത്യം, ക്ഷമാദയ, ലോഭമില്ലായ്മ. ഇതാണ് അഷ്ടധർമ്മങ്ങൾ. അഷ്ടവർഗങ്ങൾ എന്ന് പറഞ്ഞാൽ 8 ഔഷധങ്ങളാണ്. അതിൽ ചിലത് ചേർന്നാൽ അത് വാദത്തിനുള്ള കഷായ. ഇവിടെ ചിലർക്ക് അത് കൊടുക്കേണ്ടി വരും. ബ്രഹ്മലക്ഷണത്രയങ്ങൾ ഏതൊക്കെയാ? അതൊക്കെ ക്ലാസ് ടീച്ചറോട് ചോദിക്കേ. ഏതാ ടീച്ചറേ? അതും ടീച്ചർക്ക് അറിയില്ല. അയ്യോ കഷ്ടം. ബ്രഹ്മലക്ഷണങ്ങൾ: സത്യം, ശിവം, ശാന്തം. ശാന്തം എന്ന് പറഞ്ഞ ഇപ്പതേ ടീച്ചർ നിൽക്കുന്നില്ലേ, അതുപോലെ ശാന്തം. പാവം ടീച്ചറേ, എന്നൂർ അസീസ് എന്ന് പറഞ്ഞാ എന്തുവാ? സിലബസ് ഇല്ലാത്തൊന്നും ചോദിക്കണ്ട, ഇരിക്കാം. കണ്ടോ കണ്ടോ, ടീച്ചർക്ക് ദേഷ്യം വന്നു തുടങ്ങി. അത് ടീച്ചർക്ക് പറയാൻ പറ്റുന്ന ഉത്തരവായിരുന്നല്ലോ, കാരണം ടീച്ചറും ചെറുപ്പത്തിൽ അതൊക്കെ ചെയ്തു കാണുവേ. മനസ്സിലായില്ലയോ? എന്നൂറസസ്, കിടക്കപ്പായ കിടന്ന മുള്ളണ സ്വഭാവം. ആ ഇരിക്കെ, ഇന്ന് പഠിപ്പിക്കാനുള്ള വിഷയമല്ലാതെ വേറെ വല്ലതും ഒക്കെ ചോദിച്ചാ അതൊക്കെ പറഞ്ഞുതരാനുള്ള അറിവ് ടീച്ചർക്ക് ഉണ്ടായിന്ന് വരുവോ? അതുകൊണ്ട് ഇനി ചോദ്യങ്ങളൊന്നും വേണ്ട. എന്നാ ടീച്ചറെ, വെള്ളം വല്ലതും കുടിക്കണോ? ഓ വേണ്ടി വരില്ല, ആവശ്യത്തിൽ കൂടുതൽ പിള്ളേര് കുടിപ്പിച്ചല്ലോ. അപ്പോഴേ ഈ അറിവും സംസ്കാരവും ഒക്കെ ഉണ്ടെന്ന് സ്വയം അങ്ങ് അഹങ്കരിച്ചാൽ മാത്രം പോരാ. അതിനുള്ള മരുന്ന് ലേശമെങ്കിലും കയ്യിൽ ഉണ്ടാവുകയും വേണം. അതുകൊണ്ട് ടീച്ചർ അന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. ടീച്ചർക്ക് പറഞ്ഞിരിക്കുന്ന പണി വീട്ടിലിരുന്ന് കെട്ടിയോന് 4 വെച്ചു വിളമ്പി എന്റെ അമ്മച്ചിയെ പോലെ ഒരു 5-6 പെറ്റി വളർത്താനാ. അതല്ലേ നല്ലത് എന്റെ വിവരദോഷി ടീച്ചറെ. ടീച്ചറെ, മോളെ എന്നാ അബദ്ധമായി കാണിച്ചത്? 2-3 വാങ്ങിയിട്ടാ പലയിടത്തും അധ്യാപകരെ നിയമിക്കുന്നത്. 10 നയാ പൈസ മുടക്കില്ലാതെ നല്ലൊരു ജോലി കിട്ടിയിട്ട് രാജിക്കത്തും കൊടുത്തേച്ച് വന്നിരിക്കുന്നു. കുട്ടികളെ മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്താ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ എന്നാ തേവക്കാട്ടുകാരോട് മത്സരിക്കാൻ പോവാന്നോ? അവരെ പിണക്കിയിട്ട് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ ഒക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? കർത്താവെ, എന്തിനുള്ള പുറപ്പാടാന്നോ ആവോ. ഒരാൾ
ആളെ വിട്ട് അറിയിച്ചിരുന്നേല് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. കേറി ഇരുന്നാട്ടെ. വേണ്ട, സ്കൂളിലെ വിവരങ്ങൾ അറിഞ്ഞോണ്ട് വന്നതാ. ക്ഷമിക്കണം, അങ്ങനെ ഒരു സാഹചര്യത്തില് അറിയാതെ ഒരു ബുദ്ധിമോശം. തെമ്മാടിത്തരം കാണിച്ച അടിച്ച് കരണം പൊട്ടിക്കുക വേണ്ടത് എന്നതാ നിങ്ങൾ വിചാരിച്ച്? ഒരു വിദ്യാലയത്തിൽ വന്ന് ആർക്കും എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നോ? അത് ഈ പെങ്കൊച്ചിനെ ക്ലാസ് നിർത്തി കരയിക്കുക എന്ന് പറഞ്ഞ എനിക്കത് പൊറുക്കാൻ പറ്റത്തില്ല. എന്റെ മോനാണേലും അവൻ ചെയ്ത് തെറ്റു തന്നെ. ഈ ലോകത്ത് എന്റെ അപ്പന് സഹിക്കാൻ മേലാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, പെങ്കൊച്ചുങ്ങളുടെ കണ്ണീര്. ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു പെങ്കൊച്ചും ജോലി ഉപേക്ഷിച്ച് കണ്ണീരോടെ പോകാൻ പാടില്ല. മേലിൽ കുട്ടപ്പായി വന്ന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ ഞാൻ ശ്രദ്ധിച്ചോളാം, പോരായോ? അവനൊരു ഇച്ചിരി മുൻകോപം എടുത്തിയാട്ടൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഉള്ളു ശുദ്ധ, അവൻ പറഞ്ഞൊന്നും ടീച്ചർ കാര്യമാക്കണ്ട. മാത്രമല്ല ടീച്ചറിന്റെ രാജി ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ടീച്ചർ നാളെ മുതൽ സ്കൂളിൽ വരണം. ഞാൻ വരാം. അവള് മിടുക്കിയ. അന്ന് ഇന്റർവ്യൂവിന് വന്നപ്പോഴേ അവളെ തന്റെയോ സാമർത്ഥ്യമോ എനിക്കങ്ങ് ബോധിച്ചു. നമ്മുടെ കുട്ടപ്പായെ വരച്ച വരെ നിർത്തണേ. അവളെ പോലെ ഒരു തേവക്കാട്ട് വന്ന് കേരളം. വലിയ തറവാട് സമ്പത്തും ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ട് നമുക്ക് ചേർന്ന കാര്യമാണ്. എന്നതാ ഇത്ര വലിയ ആലോചന? ആ പുതിയതായി വന്ന ടീച്ചർ പെണ്ണിനെ നമ്മുടെ കുട്ടപ്പായ്ക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? കാണാനൊക്കെ കൊള്ളാന്നതാ അമ്മച്ചി. കുട്ടൻ സൈറ്റ് നല്ല മാച്ചാ, ഞാൻ സമ്മതിച്ചില്ലെങ്കിലേ നിർബന്ധിച്ചങ്ങ് കെട്ടിച്ചേക്കണം ചേച്ചമ്മേ. അപ്പാ, ഇനി കുട്ടപ്പായുടെ സമ്മതം അറിഞ്ഞു വരുമ്പോഴേക്കും അവന്റെ ഷഷ്ടി പൂർത്തിയും കല്യാണവും കൂടെ ഒരുമിച്ച് നടത്തേണ്ടി വരും. എന്നതാ അതെങ്ങനെ? ലോകത്ത് ഏത് പെണ്ണിനെ കൊണ്ടുപോയി കാണിച്ചാലും അവൻ എന്തേലും കുറ്റം കണ്ടുപിടിച്ചോണ്ട് വരും. അവന് കെട്ടാൻ കഴിയില്ലെന്നേ, അത് തന്നെ കാര്യം. ഒരു കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ ഊര് ചുറ്റി തെമ്മാടിത്തരം കാണിച്ച് നടക്കുന്നത് എങ്ങനെ? അപ്പാ, ദേവം വരുന്നുണ്ട്. ആ വരട്ടെ, അപ്പനെല്ലാം ഉറപ്പിച്ച് വാക്ക് കൊടുത്തു പറഞ്ഞാൽ മതി, അവനോട് സമ്മതിച്ചോളും. കുട്ടപ്പായേ, ഒരു ഹാപ്പി ന്യൂസ്. എന്നാ ചേച്ചാ, പുതിയ ബെൻസിന്റെ ചേസ് വല്ലതും വരുന്നുണ്ടോ? ചേസിസ് ബെൻസിന്റേതല്ല, റെബേക്ക ടീച്ചറും കുട്ടൻസുമായുള്ള കല്യാണം അപ്പാപ്പൻ അങ്ങ് ഉറപ്പിച്ചു. പെണ്ണിനെ നീ കണ്ടിട്ടുണ്ടേലും വേറെ ഹോൾസെയിൽ ആയിട്ടൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയേക്കാം. എന്നതാ? ഓ, അതൊന്നും വേണ്ടാന്നേ. അച്ചാര കല്യാണത്തിന്റെ തീയതി എന്താണെന്ന് തീരുമാനിച്ചാ മതി അല്ലേ അപ്പാപ്പ? മധ്യവേനൽ അവധി കഴിഞ്ഞ് നോമ്പ് വീടിയിട്ടു മതി കല്യാണം. അതിന് വേറെ ആളെ നോക്കിയാ മതി. വെറുതെ ആളവടിയാക്കല്ലേ. നീ ഇനി എന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങള് പോയി എല്ലാം ഉറപ്പിച്ചു വന്നിരിക്കുക. ഇതെന്നാ പണിയാ അപ്പനെ കാണിച്ചേ? ആര് പറഞ്ഞു എന്നോട് ചോദിക്കാതെ എന്റെ കല്യാണം ഉറപ്പിക്കാ? നിന്നോട് ചോദിച്ചോണ്ടാണല്ലോ ആ പള്ളിയിൽ കൊണ്ടുപോയി മാമുദീസ മുക്കിയത്. നിന്നോട് ചോദിച്ചോണ്ടാണല്ലോ അതിന്റെ പള്ളിക്കൂടത്തിൽ വെച്ച് പഠിപ്പിച്ചത്. അല്ലല്ലോ, എന്നാ പിന്നെ ഇതും ചോദിക്കേണ്ട കാര്യമില്ല. ഹാ, ഇത് നല്ല ന്യായം. അങ്ങനാണെങ്കിൽ ചെറുപ്പത്തി മണ്ണുവാരി തിന്നു പറഞ്ഞ് ഇപ്പൊ വലുതായിട്ടും കുറെ മണ്ണുവാരി തരുമോ തിന്നാൻ? എങ്കി പിന്നെ ഞാൻ ഇന്ന് പോലെ ഇവിടെ ഒരു വള്ളി നിക്കറ ഇട്ട് പിച്ച വെച്ച് നടക്കാം. ഒന്നിനും എന്റെ അനുവാദം ചോദിക്കണ്ടല്ലോ. ഇത് ഉറപ്പിച്ചതേ അപ്പൻ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെയും കൂടി തീരുമാനമാ. ആന്നോ? ഇച്ചായന്റെ തീരുമാനം ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ അത് അറിഞ്ഞില്ല കേട്ടോ. എങ്കിലൊരു കാര്യം ചെയ്യും, ഇച്ചായൻ തന്നെ ആ പെണ്ണെ കെട്ടിക്കാം. അതിന് മേരിക്കൊച്ചു സമ്മതിക്കോടാ? വയസ്സുകാലത്തെ ഒരു പൂതി. ഈശോയെ, നീ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ടീച്ചർ പെണ്ണ് വേറെ വല്ല വാദിയാരെ അന്വേഷിച്ചോണം. ഇത് നടക്കുകയല്ലേ. നീ എന്നാ പറഞ്ഞാലും നടന്നിരിക്കും. ഇതെന്നാ മര്യാദയാ? വെറുതെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഓയിൽ ഇടാൻ നോക്കരുത്. ഓയിൽ ഇടാൻ മാത്രമല്ല, വേണ്ടി വന്ന ഗ്രീസ് ഒടിച്ച് പഞ്ചർ ഒടിച്ചാ വിടാൻ മതി. ആ കുട്ടിക്ക് എന്നതാ ഒരു കുറവ്? പഠിപ്പുണ്ട്, സൗന്ദര്യമുണ്ട്, പിന്നെന്നാ? അപ്പൊ ഇത് ചേച്ചിയമ്മയും കൂടെ അറിഞ്ഞോണ്ടുള്ള ഒരു ഇടപാടാ അല്ലേ? അവക്ക് ഒരു കുറവുമില്ല, കൂടുതലേ ഉള്ളൂ, ഒരു എല്ല്. അത് നമുക്ക് ഊരാമടാ. അപ്പ, കുട്ടപ്പായിക്ക് അഭിപ്രായ വ്യത്യാസം വന്ന സ്ഥിതിക്ക് ഈ പ്രശ്നവും ഭൂരിപക്ഷത്തിന്റെ തീരുമാനത്തിന് വിടാം. എന്നാ? അതാ അതിന്റെ ശരി. അങ്ങനെയാണെങ്കിൽ ഇവനും ആ പെങ്കൊച്ചും തമ്മിലുള്ള കല്യാണത്തിനെ അനുകൂലിക്കുന്നവരൊക്കെ ഒന്ന് കൈപോക്കണം. അനുകൂലിക്കുന്നവരുടെ എണ്ണം കണ്ടല്ലോ. ഇനിയിപ്പൊ നീ എന്നാ പറയുന്നേ? അങ്ങനെ അങ്ങ് പോവാതെ ഒന്ന് സമ്മതം മൂലിയച്ചും പോ. എടാ കുട്ടപ്പായി, നീ എങ്ങ് സമ്മതിക്കടാ മോനെ. ചേച്ചിയമ്മയല്ലേ ഈ പറയുന്നേ? അവള് നല്ല പെണ്ണാ മോനെ. അതെ, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ പേടിച്ചിട്ടൊന്നുമല്ല. ചേച്ചിയമ്മ പറഞ്ഞതുകൊണ്ട് തൽക്കാലം എനിക്ക് സമ്മതം. ഇനി ആ പെങ്കൊച്ചിന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ ആലോചിച്ച. Good morning, all of you. Good morning, sir. Good morning, sir.
കേട്ടപ്പായി എന്നാ അടുത്ത മാസം എന്നെ ഒന്ന് സഹായിക്കണം. ആ എന്നാ ഒരാഴ്ചത്തെ പ്രശ്നമേ ഉള്ളൂ. എന്റെ പെമ്പറനോത്തി ഒന്ന് ഹൈദരാബാദ് വരെ കൊണ്ടുപോകണം. ആസ്മിക്കുള്ള മീൻ വിഴുങ്ങാനാ. അതിന് സാറ് ഇവിടുത്തെ പാവം പിള്ളേരുടെ പോർഷൻ വിഴുങ്ങിട്ട് തന്നെ പോണോ? കുട്ടപ്പായി ഒരാഴ്ചത്തെ ഇംഗ്ലീഷ് ഒന്ന്. ആ ഇതായിപ്പോ ഇവിടുത്തെ ഒരു ഏർപ്പാട്. എന്റെ തലയിൽ ഓരോന്ന് കെട്ടിവെച്ചേച്ച് ഭാര്യയുടെ പ്രസവം ആസ്മ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരങ്ങ് മുങ്ങേക്കുക. എപ്പോഴും ഈ കേസ് കെട്ടൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല. നമ്മൾ വല്ല അരിച്ചാക്കോ ലോറിയോ ഒക്കെ ആയിട്ട് കഴിഞ്ഞോളാവേ. ദേവക്കാട്ടേക്ക് സ്വന്തം മകളെ പറഞ്ഞേക്കെന്ന് വെച്ചാ അത്രയ്ക്ക് പുണ്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ടോന്നാ അറിയാലോ. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാ. ആകെ സമ്പാദ്യം എന്ന് പറയാനുള്ളത് മൂന്ന് പെമ്മക്കളാ. നാട്ടിനടപ്പനുസരിച്ച് ഒരു പെൺകുട്ടിയെ പറഞ്ഞയക്കുമ്പോ മറ്റുള്ള കാര്യങ്ങൾ ഓർത്ത് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. നിങ്ങള് ഉടുത്തൊരുങ്ങിയ പെങ്കുച്ചനെ പള്ളിയിലോട്ട് എത്തിച്ചാ മാത്രം മതി. അതെ, ബാക്കി വിഷയങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. എന്നാലും എന്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു വിവാഹമാണ്. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്റെ മോളെ പറഞ്ഞേക്കണമെന്ന് ആഗ്രഹമുണ്ട്. എതിരൊന്നും പറയരുത്. ചുരുങ്ങിയത് ഒരു മൂന്ന് മാസത്തെ സമയമെങ്കിലും എനിക്ക് തരണം. ആ പറഞ്ഞതൊരു ന്യായമാണല്ലോ. അങ്ങനെയാണേ തൽക്കാലം കാര്യങ്ങളൊക്കെ നമുക്ക് വാക്കാൽ ഉറപ്പിച്ചു വെക്കാം. ആ പിന്നെ പെൺകുട്ടിക്ക് എതിരഭിപ്രായം ഒന്നും ഉണ്ടാവില്ലല്ലോ. അവക്കങ്ങനെ എതിരഭിപ്രായം ഒന്നും വരേണ്ട കാര്യമില്ല. എങ്കിലും അവളുടെ മനസ്സുകൂടെ ഒന്ന് അറിയണമല്ലോ. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോ ഞാൻ അവളോട് സംസാരിക്കാം. എന്നിട്ട് തേവക്കാട്ട് ഒന്ന് വിവരവും അറിയിക്കാം. എന്നാ പിന്നെ പറഞ്ഞതുപോലെ. ഓ അല്ല, ടീച്ചറിന്റെ പിണക്കം ഇപ്പോഴും അങ്ങ് തീർന്നില്ലായോ? എന്നതാ ഇത്ര ഗൗരവം? പിണക്കമാണോ അതോ നമ്മുടെ വിവാഹം ഉറപ്പിച്ചതിന്റെ ചമ്മലോ? വിവാഹോ? ആ അപ്പനും ഇച്ചായന്മാരും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി തീരുമെന്ന് നമ്മൾ രണ്ടാളും കരുതിയില്ലല്ലോ. എല്ലാവരും നിമിത്തമാണെങ്കിൽ വേണ്ട. ടീച്ചറെ എന്നതായി പറയുന്നേ? ആദ്യം ഈ കല്യാണം വേണ്ടെന്നൊക്കെ ഞാനും ചുമ്മാ സ്റ്റൈലിൽ അങ്ങ് ജാട കാച്ചിയല്ലയോ. അന്ന് എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചപ്പോഴേ എനിക്കിഷ്ടായി. ഇപ്പതേ കല്യാണത്തിന് പൂർണ്ണ സമ്മതം കൊടുത്തേച്ച് തന്നെ വന്നിരിക്കുന്നെ. അല്ലാതെ ഇൻസൾട്ട് ചെയ്യാനൊന്നും അല്ല. എന്നാ ഇപ്പൊ വിശ്വാസമായി? നേരത്തെ സംശയം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ വിശ്വാസമായി. നിങ്ങളുടെ തലയ്ക്ക് എന്തോ അസുഖം ഉണ്ടെന്ന് ഒരു കല്യാണക്കാരും പറഞ്ഞു വന്നിരിക്കുന്നു. അല്ല, അപ്പനും ഇച്ചാനും കൂടെ അവിടെ വന്ന് എല്ലാം ഉറപ്പിച്ചു എന്ന് പറഞ്ഞത്? ഞാൻ അറിയാതെ എന്റെ കല്യാണം ഉറപ്പിച്ചെന്നോ? കൊള്ളാം, ജോലി തിരിച്ചു വരണം, നിങ്ങൾ ഇനി ശല്യം ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ അതിനർത്ഥം നമ്മൾ തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു എന്നാണോ? തേവക്കാട്ട് നിന്ന് ബന്ധുത ചേരാനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ലേ? മാത്രമല്ല നിങ്ങൾക്ക് നല്ല അറിവും സംസ്കാരവും തലയ്ക്കകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഉള്ള ഒരു ബുദ്ധിജീവി പെൺകുട്ടിയെ നോക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊക്കെ സിലബസിലുള്ള വിഷയങ്ങളെ കുറിച്ച് മാത്രം വിവരമുള്ളൊരു സാധാരണ ടീച്ചറാ. നമ്മളെങ്ങ് വെറുതെ വിട്ടേരെ മാഷേ. എല്ലാരും കൂടെ ഒരുമാതിരി കോപ്പിലെ പണി കാണിച്ചാണ്ടല്ലോ. എന്നതാണോ ഇത്ര ചൂട്, ഒളക്കേടെ മൂട്, വെറുതെ ആളെ നാറ്റിച്ചപ്പോ എല്ലാവർക്കും സമാധാനമായല്ലോ. നീ കാര്യം എന്താണെന്ന് പറയണ കുട്ടപ്പായി. എന്നാന്ന് കല്യാണം ഉറപ്പിച്ചു, തേങ്ങാ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടീച്ചർ പണി ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. പിന്നെ എന്നാ കോപ്പാ നിങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കി പറഞ്ഞേ? നീ പെങ്കൊച്ചിനോട് പോയി ചോദിച്ചായിരുന്നു. അപ്പൊ പിന്നെ ചോദിക്കണ്ടായോ? നശിപ്പിച്ചു. നിന്നോട് ആരേലും പറഞ്ഞു കേട്ടപ്പടാ പെണ്ണോട് പോയി ചോദിക്കാൻ. ചേച്ചിയമ്മേ, ചേച്ചിയമ്മയും കൂടെ ഇതിനെ കൂട്ടുന്നില്ല, എനിക്ക് സങ്കടം. വിവരങ്ങൾ അറിയത്തുള്ളൂ. സ്കൂളിൽ ചെന്ന് നേരിട്ട് ആലോചിക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഓ ഇനി ആരും ആലോചിക്കാൻ നിക്കണ്ട, അവക്ക് ഈ കല്യാണത്തിൽ താല്പര്യമൊന്നുമില്ല. വേണ്ട വേണ്ട എന്ന് ഞാൻ അപ്പനോട് പലവട്ടം പറഞ്ഞാണ്, കേട്ടില്ല. ഇപ്പൊ എല്ലാവർക്കും തൃപ്തിയായല്ലോ. വെറുതെ ഉറങ്ങിക്കിടന്നവനെ വിളിച്ചോണത്തി ഇലയിട്ടേച്ച് ചോറില്ലെന്ന് പറഞ്ഞ പോലെ നേരാന്നോ അപ്പ ഇവനീ പറയുന്നത്? ഈ ബന്ധത്തിന് ഇഷ്ടമല്ലാന്ന് ആ കുട്ടി പറഞ്ഞു കാണൂ. അവന്റെ സ്വഭാവം അനുസരിച്ച് അവൻ ആ കുട്ടിയോട് എന്നതാ എന്ന് ചോദിച്ച് എന്നതാ ഉണ്ടായെന്ന് ആർക്കറിയാം. ഈശ്വര, വിവാഹത്തിന് അവനൊന്ന് സമ്മതിച്ചു തന്നപ്പോ ഗതി ഇങ്ങനാണോ? ആ നാളെ ഏതായാലും ഞാൻ ആ കുട്ടിയെ നേരിട്ട് കണ്ടൊന്ന് സംസാരിച്ചു നോക്കാം. എന്റെ ആഫീസ് മുറിയിൽ ടീച്ചറെ കാണാൻ ഒരു വിസിറ്റ് വിളിപ്പുണ്ട്. Thank you.
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ വന്നായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് ചെന്നപ്പോ അപ്പച്ചൻ പറഞ്ഞു. കുട്ടപ്പായി, കുരുവിളച്ചായൻ റബേക്ക ടീച്ചറെ ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടല്ലോ. ഏ, എന്താ ടീച്ചർ വല്ല കുഴപ്പമൊപ്പിച്ചോ? ഇച്ഛാന ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല. ഇതൊരു സീരിയസ് അപ്രോച്ച് ആണെന്ന് ഞാൻ കരുതിയില്ല. അദ്ദേഹം എന്നെ കളിയാക്കണെന്ന ധരിച്ചത്. വീട്ടിൽ ചെന്നപ്പോഴ അപ്പച്ചൻ വിവരങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോ ടീച്ചറിന് കുട്ടപ്പായോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ? ഇല്ല, ആളറിയാതാണേലും ആദ്യം എന്റെ ഭാഗത്താ തെറ്റുകൾ സംഭവിച്ചത്. പിന്നെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ അല്പം ഗൗരവം നടിച്ചതേ ഉള്ളൂ ഞാൻ. ഇക്കാലത്ത് സാധാരണ ചെറുപ്പക്കാർ ഡിഗ്രി കഴിഞ്ഞ പിന്നെ വൈറ്റ് കോളർ ജോബ് മാത്രമല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷെ രണ്ടു വിഷയത്തിൽ മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിട്ടും എന്ത് ജോലിയും ചെയ്യാനുള്ള ആ മനസ്സാ എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്റെ അപ്പച്ചൻ പറഞ്ഞത് ശരിയാ. ഇങ്ങനൊരാലോചന വന്നതും അദ്ദേഹം ഇതിന് സമ്മതം മൂളിയതും എല്ലാം ഭാഗ്യമെന്നേ എനിക്കും പറയാനുള്ളൂ. ഇപ്പോഴാ എനിക്കൊരു സമാധാനായത്. അപ്പൊ പിന്നെ മധ്യവേനൽ അവധി കഴിഞ്ഞ് നോമ്പ് വിടിയിട്ട് കല്യാണം അങ്ങ് നടത്തേ വേണ്ടു. നിക്കടേ അവിടെ. നീ ഇച്ചായനോട് പറഞ്ഞതെല്ലാം ഞാൻ പുറത്തു നിന്ന് കേട്ടു. നീ എന്നാ പറഞ്ഞേ? ഈ കുട്ടപ്പായിയെ വിവാഹം കഴിക്കുന്നത് നിന്റെ ഭാഗ്യം, നിന്റെ അപ്പന്റെ ഭാഗ്യം, നിന്റെ അപ്പാപ്പന്റെ ഭാഗ്യം. പിന്നെ ലോറി കണക്കിന് ഭാഗ്യങ്ങൾ ഇങ്ങനെ വന്ന് കേറാൻ പോവല്ലേ? കാത്തിരുന്നാ മതി. എടി, നിന്നെ പോലെ അഹങ്കാരിയായ ഒരു നരുന്ത് പെണ്ണിനെ അല്ലാതെ ഈ കുട്ടപ്പായിക്ക് വേറെ പെണ്ണിനെ കിട്ടില്ലെന്ന് കരുതിയോ? ഓ, കണ്ടേച്ചാലും മതി. മുരിങ്ങക്കോലിന് കണ്ണും മൂക്കും വെച്ച പോലെ ഒരു സാധനം. അയ്യേ, എന്താ കുട്ടപ്പായി? ഏയ്, ഒന്നുമില്ല. സാറ് ഭാര്യയും കൊണ്ട് മീൻ വിഴുങ്ങാൻ വെക്കോ. ക്ലാസ് ഒക്കെ ഞാൻ എടുത്തോളാം. ആ വിട്ടോ, ആ നീ പോവാൻ വരട്ടെ, ഞാൻ പറഞ്ഞിരുന്നില്ല. എടി, നിന്റെ മനസ്സിലിരിപ്പൊന്ന് അറിയാൻ വേണ്ടി മാത്രമാ ഇച്ചായന്മാർ വന്ന് കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നോട് വന്ന് സംസാരിച്ചത്. അപ്പൊ നിനക്ക് പിന്നെ അഹങ്കാരം. നീ എന്നാ കരുതിയേ? നിന്റെ സൗന്ദര്യം കണ്ട് ഞാനങ്ങ് മയങ്ങിയെന്ന? എടി, പെണ്ണുങ്ങളായ ഇച്ചിരി അടക്കവും ഒതുക്കവും ഒക്കെ വേണം. ഭാരത സ്ത്രീധൻ ഭാവശുദ്ധി എന്നൊക്കെ നിന്നെ പോലെ തന്റെ അടിയായ മീശയും വെച്ച് നടക്കുന്ന ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഒരിക്കലും പറയാൻ ഒക്കെയല്ല. എം എക്കാരനായ തേവക്കാട്ട് ജോസഫ് എബ്രഹാം എന്ന കുട്ടപ്പായിക്ക് വിവരദോഷിയായ ഒരു ഉണക്ക ടീച്ചറോ? ഞാൻ വല്ല ഡോക്ടറെയോ എഞ്ചിനീയറോ കിട്ടുമോ നോക്കട്ടെ. നീ വിഷമിക്കണ്ട, നിനക്ക് പണ്ട് ഞങ്ങളുടെ ഷാപ്പിൽ മീൻകറി വെക്കാൻ ഒരു കുഞ്ഞിപ്പയിലോ നിന്നായിരുന്നു, അവനെ ആലോചിക്കാം. എന്നാടി നിന്ന് കരയുന്നേ? ഇപ്പൊ നിന്റെ തന്റേടവും വാചകമൊക്കെ എവിടെ പോയി? നിന്ന് മോങ്ങാതെ വണ്ടിയിലോട്ട് കയറടി. വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞപ്പോ പറഞ്ഞാ നീ കേക്കത്തില്ല. എന്നാടി പേടിച്ചു പോയെ? ഇതൊക്കെ കുട്ടപ്പായുടെ ഒരു നമ്പർ അല്ലയോ? നിന്നെ ഒരു കുഞ്ഞിപ്പയിലൊന്നും വിട്ടുകൊടുക്കുകയല്ലേ കുട്ടപ്പായി. എനിക്ക് വേണം നിന്നെ. എന്റെ ഇച്ചായ, സ്കൂൾ അടച്ച് നോമ്പ് തീരാൻ ഇനി എത്ര മാസം കിടക്കുന്നു? നമുക്ക് അതുവരെ കാര്യങ്ങൾ നീട്ടണോ? ഇതാ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് ചുമ്മാ ജാട കാണിച്ചിട്ട് ഇനി അതങ്ങ് വേഗം നടത്താൻ പറയാൻ ഒക്കൂ. പിന്നെ നോമ്പ് നോറ്റ് കാത്തിരിക്കുന്നതിൽ ഒരു സുഖമൊക്കെ ഇല്ലടാ സലീമ. നമ്മുടെ നാട്ടിൽ ഏതാ ബെൻസ്? രണ്ടു മൂന്ന് ദിവസം അമ്മമാരുടെ കറങ്ങാൻ തുടങ്ങിയിട്ട്. അത് കൊച്ചിയുടെ ടീമാ, പി കെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. പി കെ ഗ്രൂപ്പ് അതാണടാ. ആർക്കറിയാം പി കെ ഗ്രൂപ്പ്? ആ എന്നാങ്കിലും ആട്ട്, ആ മുറുക്കാന്റെ കാശ് കൊടുത്ത വേഗം വാ. ഓ, എല്ലായിടത്തും വെക്കടാ. നമസ്കാരം കുട്ടപ്പായി. യാതൊരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നതോ? എന്റെ കൈമേത്ത് വീഴുന്നതിന് മുമ്പേ പൊക്കോണം. കുട്ടപ്പായി, ശത്രു ആയാലും ഉമ്മറത്ത് കയറി വരുന്നവരെ അപമാനിക്കരുന്ന് അപ്പം പറയാറില്ലേ? വലിയ മുതലാളി അകത്തുണ്ട്. അല്ല, ഇതാര്?
ആയിരങ്കിലടി അനുഷേധ്യ നേതാവ് വടക്കേത്തല ശിവദാസനോ? വലിയ വലിയ നേതാക്കന്മാര് തേവക്കാട്ടെ പടിയൊക്കെ കയറുവോ? അത് പിന്നെ കാഴ്ചക്കള മുന്നി വെക്കടാ. ഓ, തെറ്റുകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, മുതലാളി പൊറുക്കണം. പണ്ട് ഒരോളത്തിന്റെ അന്ന് ഇതുപോലെ കാഴ്ചയും വെച്ച് നിന്റെ അച്ഛൻ പുലുക്കണ്ടത്ത് പോലുള്ള ഒരു സങ്കടം പറഞ്ഞു. പതിനാറുകാരനായ നിനക്ക് എന്നാകിലും ഒരു ജോലി തരപ്പെടുത്തണോന്ന്. അങ്ങനെ ടി എസ് നമ്പർ 42 ഈ കാല് തൊട്ട് വന്നിച്ച് നീ അങ്ങ് കള്ളളക്കാൻ കയറി. പിന്നെ വളർന്നപ്പോ പലപ്പോഴും ആ കാല് തന്നെ നീ വാരി, എടോ മൂപ്പിന്നേ തന്നെ ഞാൻ കണ്ടോളാം എന്ന് വരെ പറഞ്ഞു. നീ പഴയതൊക്കെ പറഞ്ഞ് മുതലാളി എന്നെ വിഷമിപ്പിക്കരുത്. സത്യം പറഞ്ഞ കുറ്റബോധം കൊണ്ട് അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ ഒടുക്കത്തെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് അവന്മാര് പറഞ്ഞത് പലപ്പോഴും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. രാഷ്ട്രീയക്കാര് പറഞ്ഞിട്ടാണോടാ പന്നെ പാലക്കല വഴിവെട്ട് കേസിൽ നീ ഞങ്ങൾക്കെതിരായിട്ട് കള്ളസാക്ഷി പറഞ്ഞേ? നിന്റെ ഈ പീറത്തടി ഇവിടുത്തെ ചോറാന്ന് മറന്നിട്ടാ തേവക്കാട്ടുകാർക്കെതിരെ ഈ നിയോജക മണ്ഡലത്തിൽ നീ മത്സരിച്ചത്? മത്സരിച്ചെങ്കിലെന്താ, ഞാൻ തോറ്റെന്നില്ല ഊട്ടപ്പായി. ഓ, നീ തോറ്റെന്നല്ലേ? അലക്കലക്കലുണ്ടല്ലേ. ഡാ, തേവക്കാട്ടുകാർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്കെതിരെ നിന്ന് ഇവിടെ ഒരുത്തനും ജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. വടക്കേത്തല ശിവദാസനല്ല, നിന്റെ അപ്പൻ പുലിക്കണ്ടത്ത് കോരമെന്ന് നിന്നാലും ജയിക്കുകയല്ല. മുതലാളി ചത്തുപോയ അച്ഛനെ പറയുന്നത് കേട്ടില്ലേ? ഈ കുട്ടപ്പായുടെ ഓരോ കുസൃ. അവന്റെ കൈ വീഴുന്നതിന് മുമ്പ് വന്ന കാര്യം പറഞ്ഞു നീ പോകാൻ നോക്കി ശിവ. അവിടത്തേക്ക് അറിയാലോ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ആകെ ഉള്ളതൊരു മോളാ. നല്ലൊരു കാര്യം വന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്ക. ചിങ്ങത്തിൽ അതങ്ങ് നടത്തണമെന്നുണ്ട്. പക്ഷെ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഈ കല്യാണം നടക്കത്തുള്ളൂ. ഉള്ളതൊക്കെ പണയപ്പെടുത്തി ഇച്ചിരി കാശുണ്ടാക്കി ഇപ്രാവശ്യം ഫോറിൻ ലിക്കറിന്റെ ടെൻഡറിനെ വെച്ചാ കൊള്ളാം. ഇപ്രാവശ്യം എനിക്കതൊന്ന് വിട്ടുതന്നൂടെ. കൊള്ളാം. 25 വർഷമായിട്ട് തേവക്കാട്ടുകാർ പിടിക്കുന്ന FLW 116 കൈമണിയായി. 2 നേന്ത്രക്കൊല. നിന്റെ ബുദ്ധിയുള്ള ഇതാ ഒരു കുഴപ്പം. അറിയാതെ ചെയ്ത നന്ദി കിടന്ന് പറയും, യാചിക്കാൻ വന്ന ഇതുപോലെ കളിയാക്കുകയും ചെയ്യും. നീ ടെൻഡർ വെക്കുകയോ വിളിക്കുകയോ എല്ലാം വേണേലും ചെയ്തോ, വിട്ടുതരണോ വേണ്ടായോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അയ്യോ, വല്യ മുതലാളിയോട് മത്സരിക്കാനോ? ഞാനോ നന്ദി കേട് കാണിക്കത്തില്ല. വടക്കത്തില പെങ്കുച്ചിന്റെ കല്യാണക്കാരം ആയതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു പോയതാ. വേണ്ട, ഞാൻ വിളിക്കുന്നില്ല. അവിടുന്ന് ഒരു 10 ലക്ഷം രൂപ തന്നാ ഞാൻ അങ്ങ് മറിയുക. അപ്പന്റെ മുമ്പിൽ നിന്ന് വില പേശുന്ന ഇറങ്ങി പോട. പന്നോട്ട് വന്ന് കഴിഞ്ഞിട്ടിയാ വാരിക്കൊടി തരുന്നത് കേട്ടിട്ടുണ്ട്. വലിയ കള്ളുകച്ചവടക്കാരനാണെന്ന് വേണ്ടിട്ടില്ല, എന്റെ മോളുടെ കല്യാണക്കാരെ ആലോചിച്ചപ്പോ അങ്ങനെ പലരും ചിന്തിച്ചതേ ഉള്ളൂ. എന്റെ മോളുടെ കല്യാണം മുടങ്ങിക്കോട്ടെ, എനിക്കൊന്നും വേണ്ട. ഇനി ഈ കാര്യം പറഞ്ഞ് ഞാനും മുറ്റത്ത് വരത്തൂല്ല. ഞാൻ പോവാ മുതലാളി. നിക്കടാ അവിടെ. നിന്റെ ടെൻഡർ പേടിച്ചിട്ടോ കള്ളക്കണ്ണീര് കണ്ടിട്ടോ ഒന്നുമല്ല, ഒരു പെങ്കൊച്ചിന്റെ കാര്യമായത് കൊണ്ടാ. എടാ കുട്ടപ്പായി, ഓ ആ മൂന്നാർ ഇത് വന്നതിന് ഒരു 2 ലക്ഷം എടുത്തു കൊടുത്തേ. അപ്പ ഇവൻ പോട്ടടാ. FLW 116 ലേല ആരംഭിക്കുകയാണ്. ഓഫ്സെറ്റ് പ്രൈസ് 50 ലക്ഷം രൂപ. തേവക്കാട്ട് 75 ലക്ഷം രൂപ. FLW 116 തേവക്കാട്ട് 75 ലക്ഷം രൂപ. 75 ലക്ഷം രൂപ. 75 ലക്ഷം രൂപ. വടക്കേത്തല ശിവദാസ് 1 കോടി. വടക്കേത്തല ശിവദാസ് 1 കോടി രൂപ. 1 കോടി രൂപ. 1 കോടി രൂപ. വടക്കേത്തല ശിവദാസ് 1 കോടി രൂപ. 1 കോടി 25 ലക്ഷം രൂപ. തേവക്കാട്ട് 1 കോടി 25 ലക്ഷം രൂപ. 1 കോടി 50 ലക്ഷം. ഹലോ, ഉണ്ടല്ലോ, കൊടുക്കാം. ഈ ചായ ക്ലീറ്റസ് ആണ്. എന്നാടാ കുട്ടപ്പായി ചായ ലേലം നമുക്ക് പിടിക്കാൻ പറ്റുമോ തോന്നണില്ല. എന്നാടാ നീ പറയുന്നേ? ആ വടക്കേത്തല ശിവദാസ് ചതിച്ചിട്ടേ. 1 കോടി 75 ലക്ഷം. തേവക്കാട്ട് 1 കോടി 75 ലക്ഷം രൂപ. 2 കോടി. വടക്കേത്തല 2 കോടി രൂപ. 2 കോടി 10 ലക്ഷം. തേവക്കാട്ട് 2 കോടി 10 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം. വടക്കേത്തല 2 കോടി 50 ലക്ഷം രൂപ. വടക്കേത്തല 2.5 കോടി രൂപ. വടക്കേത്തല 2 കോടി രൂപ. വേണ്ട, 2 കോടി 50 ലക്ഷം. അവന്റെ പിന്നിൽ ആരോ ഉണ്ട്. വടക്കേത്തല 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം ഒരു തരം. വടക്കേത്തല ശിവദാസ് 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം രൂപ. 2 കോടി 50 ലക്ഷം രണ്ടു തരം. 2 കോടി 50 ലക്ഷം രൂപ. ലേലം ഉറപ്പിക്കാൻ പോകുന്നു. വടക്കേത്തല 2 കോടി 50 ലക്ഷം 3 തരം.
അവൻ ചതിക്കുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലപ്പ. എനിക്കടോ, അയ്യോ, ഇതാരൊക്കെയാ? തേവക്കാട്ട മുതലാളിമാരാ? നിങ്ങൾ വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ ആളെ വിടില്ലായിരുന്നല്ലോ. എന്തായാലും വടക്കത്തല്ലേ, ലേലം പിടിച്ചോ. നമ്മൾ പിടിച്ചു മുതലാളി. താൻ എന്ത് മറ്റേടുത്ത പടിയോടോ കാണിച്ചത്? തേവക്കാട്ടുകാരോട് മത്സരിക്കാൻ ഈ പാവപ്പെട്ട പി കെ ഗ്രൂപ്പുകാരെ കൊണ്ട് പറ്റുമോ? മുതലാളി ക്ഷമിക്കണം, അവൻ ആളറിയാതെ അങ്ങ് ഉറപ്പിച്ചതാ. അല്ലെങ്കിൽ 10-25 വർഷമായിട്ട് നിങ്ങൾ പിടിക്കുന്ന ബ്രാൻഡിൽ കയറി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിൽക്കണം, നിപ്പ് കണ്ടില്ലേ കഴുത? മേലിലെ കണ്ണുവെട്ടത് കണ്ടുപോരുത്. പോരെ മുതലാളി. എന്നതായി ചങ്ങാതിയുടെ പേര്? അയ്യോ, അലോഷിന്നാണേ. അയ്യോ എന്ന് പറഞ്ഞത് ഇനിഷ്യലാണ്. ആ, എന്നാങ്കിലും ആട്ടെ, ഏതായാലും പ്രകടനമൊക്കെ വളരെ നന്നായിട്ടുണ്ട്. തേവക്കാട്ടുകാർക്ക് FLW 116 പോയാ ആനയുടെ വാലന്റെ അറ്റത്തെ ഒരു രോമം, അത്രേ ഉള്ളൂ. പക്ഷെ ആ രോമം കൈ കിട്ടിയെന്ന് കരുതി ഒരുമാതിരി ആളെ ആക്കിയിട്ടുള്ള നിന്റെ ഈ പ്രകടനം ഉണ്ടല്ലോ, അത് എന്റെ മറ്റടുത്ത 3-ാം ക്ലാസ്സിലെ പിള്ളേർക്ക് മോണോ ആക്റ്റായി പറഞ്ഞു കൊടുത്തേച്ചാ മതി കേട്ടോടാ. അയ്യോ അലോഷി. അപ്പം ഈശ്വര, അവനിത് എന്ത് ചതിയാ കാണിച്ചേ? എത്ര കാലമായി നമ്മൾ പിടിച്ചോണ്ടിരുന്ന ലേലവാമാര് പിടിച്ചത് മഹാ നാണക്കേടായി പോയി. പി കെ ഗ്രൂപ്പുകാർ അത്ര പണം നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിൽ തുക കയറ്റി വിളിക്കാൻ എന്ന ജനസംസാരം. ലേലം പിടിച്ചതുകൊണ്ട് മാത്രം എല്ലാം തീർന്നില്ല ചായ. അവമാര് നമ്മളെ തോപ്പിച്ചോണ്ട് ഇവിടെ മാനവ മര്യാദയായിട്ട് കച്ചവടം നടത്തുന്ന എനിക്കൊന്ന് കാണണം. വാഴിക്കയില ഞാൻ ഒരുത്തനേം. എടാ കുട്ടപ്പായി, ബിസിനസ് രംഗത്ത് ഇതൊക്കെ പതിവാ. നീ വെറുതെ അവന്മാർക്കെതിരെ ഗുണ്ടായസം കാണിക്കാനൊന്നും പോണ്ട. നിങ്ങൾ വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യം നമുക്ക് തിരിച്ചു പിടിക്കാന്നേ. വേണ്ട, ഇനി ആ കച്ചവടം നമുക്ക് വേണ്ട. പണ്ട് അപ്പനായിട്ട് തുടങ്ങി വെച്ചൊരു ഏർപ്പാടായത് കൊണ്ട് ഞാനിത് തുടർന്ന് നടത്തിയതേ ഉള്ളൂ. അത് ഇങ്ങനെ നിർത്താനായിരിക്കും ദൈവം തമ്പുരാന്റെ തീരുമാനം. എന്നേക്കുമായി നിർത്തിയേക്കാം. ഒരിക്കൽ തോറ്റ് പിൻവാങ്ങിയിടത്തോട്ട് ഇനി അവറാച്ചനില്ല. അതെ, ആ ശേഖരൻ തമ്പിയോ? എന്നാ പറ്റി ഇത്ര പെട്ടെന്നൊരു തുക ഇങ്ങനെ പിൻവലിക്കാൻ? പലിശ കൃത്യമായിട്ടൊക്കെ എത്തുന്നുണ്ടല്ലോ. ഓഹോ, അത്ര അത്യാവശ്യമാണെങ്കിൽ വന്നോളൂ. ഓക്കെ, എന്നതാണെന്ന് അറിയാൻ മേല. രാവിലെ മുതൽ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം പണം വിഡ്രോ ചെയ്തുകൊണ്ട് പോകും. ഇങ്ങനെ പോയാൽ കുറച്ച് ഫണ്ട് ഉടനെ റേസ് ചെയ്യേണ്ടി വരും. ഹലോ, എന്നാ സുതാര, എന്നാ ആര് പറഞ്ഞു തേവക്കാട്ട് ഫൈനാൻസ് പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ആരെങ്കിലും വിശ്വസിക്കോ? ഛേ, ലേലം പിടിക്കാഞ്ഞത് കൈ പണമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ആ തോയ്ക്ക് പിടിച്ചാൽ നഷ്ടം വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങ് വിട്ടുകൊടുക്കായിരുന്നു. ആ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പണം വിഡ്രോ ചെയ്യാം, വന്നോളൂ. എന്റെ നാടു. ഹലോ അപ്പ, ഇത് ഞാനാ. എന്നതാടാ, എന്നാ പറ്റിയേ? എന്നാ ചതിവ് പറ്റിയെന്ന് അറിയില്ല. ഡെപ്പോസിറ്റേഴ്സ് എല്ലാം പെട്ടെന്ന് വന്ന് പണം പിൻവലിക്ക. ഇവിടുത്തെ ഫണ്ടെല്ലാം തീർന്നു, ഉടനെ കുറെ ക്യാഷ് റേസ് ചെയ്യണം. നീ വിഷമിക്കാതിരി, എല്ലാത്തിനും നമുക്കൊരു വഴി ഉണ്ടാക്കാം. എന്നാ ഇത്? ആരും ബഹളം വെക്കരുത്. ബാങ്കിൽ ഉണ്ടായിരുന്ന പണം മുഴുവൻ കൊടുത്തിട്ടുണ്ട്. സീ ഫുഡ്സിൽ ഉണ്ടായിരുന്ന മുഴുവൻ ക്യാഷും കൊണ്ടുവന്നിട്ടുണ്ട്. അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ.
നിന്റെ ഒന്നും ഒരു ചില്ലി കാശും വേണ്ട തേവക്കാട്ടുകാർക്ക്. കേട്ടോ പുല്ലന്മാരെ, എന്നാ പിന്നെ ഞങ്ങൾ കാശ് കേടാ? എത്രയാടാ നിന്റെ നക്കാപ്പിച്ച കാശ് പറയടാ, എത്രയാണ് അക്കൗണ്ട് നോക്കി അറിയാം. എവിടാ നിന്റെ പാസ്ബുക്ക് കാണിക്കടാ. പാസ്ബുക്ക് ഇല്ല. അക്കൗണ്ട് നമ്പര്? അക്കൗണ്ട് നമ്പര് വല്ലവന്റെയും വാക്ക് കേട്ട് ഇവിടെ അതിക്രമം കാണിച്ചാലുണ്ടല്ലോ, ചവിട്ടി എല്ലോടിക്കും ഞാൻ. നിങ്ങൾ ആരും പേടിക്കണ്ട, തേവക്കാട്ടുകാര് ഇന്നുവരെ ആരെയും ചതിച്ചതായ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. കാശ് കിട്ടാനുള്ളവരൊക്കെ മാന്യമായിട്ട് വന്ന് കാശ് വാങ്ങിച്ചോണ്ട് പോയിക്കോണം. ഒരുവിളെ വിളിക്കട. കഴിഞ്ഞത് കഴിഞ്ഞു. ഒരു ദയാപൈസയില്ലാതെ പണം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. മറ്റുള്ളവരെ പോലെ അമിത പലിശ വാങ്ങി നാട്ടുകാരുടെ കഴുത്തിറക്കാൻ നമ്മൾ തുടങ്ങിയ സ്ഥാപനമൊന്നുമല്ലല്ലോ ഇത്. ബാങ്ക് പലിശ നിരക്കിൽ ഒരു ധനസഹായം അത്രേ കരുതിയിട്ടുള്ളൂ. നാട്ടുകാർക്ക് അത് വേണ്ടെങ്കിൽ വേണ്ട, ഇതോടെ നിർത്തിയേക്കാം. 10-25 വർഷമായിട്ട് ഞാൻ നോക്കിയും കണ്ട് നടത്തിക്കൊണ്ട് പോന്നിരുന്നൊരു സ്ഥാപനം അതിങ്ങനെ പെട്ടെന്നൊരു ദിവസം പൊട്ടുകാന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ മേലപ്പ. ഇച്ചായൻ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലും സമാധാനിക്ക്. അതങ്ങ് പോട്ടെ, നമുക്ക് വേറെന്തേലും തുടങ്ങാം. ഇച്ചായൻ വിഷമിക്കാതിരിക്കെ. ഓരോ ഡിപ്പോസിറ്റേഴ്സിന്റെ വീട്ടിലേക്കും ഫോൺ കോളുകൾ പോയിരുന്നു, കമ്പനി പൊളിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടുള്ള അനോണിമസ് കോളുകൾ. അപ്പൊ ഇത് ആരോ കരുതി കൂട്ടി ചെയ്ത ചതിയാണല്ലോ. ഒരു സംശയവും വേണ്ട, ഇതിന്റെ പിന്നിൽ ഒന്ന് ലേലം പിടിച്ചവന്മാർ തന്നെ. അവന്മാരുടെ ആൾക്കാർ ആ ബാങ്കിൽ വന്ന് കല്ലെറിഞ്ഞതും ബഹളം ഉണ്ടാക്കിയതും എല്ലാം. അതെ, അന്വേഷണത്തിനിടയ്ക്ക് അതെനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ നിയമപരമായി അവർക്കെതിരെ നമുക്കൊന്നും ചെയ്യാനൊക്കെയല്ല. നിയമത്തിന്റെ സഹായമൊന്നും ആവശ്യമില്ല. ചതിയിലൂടെ എല്ലാം തച്ച് തകർത്തിട്ട് ഇച്ചായന്റെ ഈ കണ്ണുകൾ നിറപ്പിച്ചവന്മാരോട് മറുപടി പറയാൻ എനിക്കറിയാം. പോലീസിന്റെ നിയമം കൊണ്ട് അങ്ങോട്ട് വരാതിരുന്നാൽ മാത്രം മതി. കുട്ടപ്പായി, നീ വെറുതെ വഴക്കിലൊന്നും പോണ്ട. ഓ, എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇത്രയും സൽക്കർമ്മങ്ങൾ ചെയ്ത അവന്മാർക്ക് ഓരോ പൂച്ചെണ്ടും പൂമാലയും കൊടുത്തേച്ച് വരാം. എന്റെ മകൻ റീത്തു. പുല്ലേ, അയ്യോ, തേവക്കാട്ട് തമ്പുരാക്കന്മാരെന്താ ഇവിടെ? ഫൈനാൻസ് കമ്പനി പൊളിഞ്ഞിട്ട് പണ്ടുപിരിവിന് ഇറങ്ങിയതാ? എടാ, നീ ലേലം പിടിച്ചപ്പോ അത് ബിസിനസ് രംഗത്തെ ഒരു മത്സരമാണെന്ന് കരുതി ക്ഷമിച്ചു. പക്ഷെ ഫിനാൻസ് കമ്പനി തകർക്കാൻ നീ കളിച്ച കളിയുണ്ടല്ലോ, അത് കണ്ടപ്പോ മനസ്സിലായി നീ ആണും പെണ്ണും കെട്ട ഒരു പരമ നാറിയാണെന്ന്. അതേടാ, ആണും പെണ്ണും കെട്ട കളി ഒരുപാട് കളിച്ചിട്ട് തന്നെ ഇവിടം വരെ എത്തിയത്. തേവക്കാട്ടുകാരെ കുത്തുപാളെ എടുപ്പിച്ച് തെണ്ടിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ നാറിയ കളികൾ കളിക്കാമോ അതൊക്കെ ഞാൻ ഇനി കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നിന്ന് വാര പഠിക്കാതെ പോടപ്പ. അവന്റെ ചോര തെറിച്ച കടപ്പന്നിയുടെ മാറ്റമായിരിക്കും. പിന്നെ ദിവസം 4 നേരം കുളിക്കേണ്ടി വരും. വിട്ടരെ, കുത്തി വാരിയല്ലൊടിക്കാൻ തേവക്കാട്ട് ആമ്പിള്ളേരുണ്ടെന്ന് മനസ്സിലായല്ലടാ. ഇപ്പൊ നിന്റെ നെഞ്ചത്ത് മോന്തയ്ക്കൊക്കെ തന്നത് നമ്മൾ തമ്മിലുള്ള കച്ചവടത്തിന്റെ ചെറിയൊരു അഡ്വാൻസ് മാത്ര. ഇനിയും നിന്റെ മറ്റേ കളി കളിച്ചാലുണ്ടല്ലോ, അഡ്വാൻസ് കഴിച്ച് ബാക്കിയെല്ലാം കൂടെ എടുത്ത് ഒരു മലത്ത് മലത്തേച്ച് നിന്റെ രസീതുകൾ കൈ തരും. കേട്ടോ, ഹലോ.
ആരാണെന്ന് നീ അറിയാൻ പോന്നേ ഉള്ളൂ. വഴിയെ അറിയിച്ചോളാം ഞാൻ. ഹലോ, ആ ഉണ്ടല്ലോ, ആരാ സംസാരിക്കുന്നത്? ഞാൻ റാണിയുടെ കെമിസ്ട്രി പ്രൊഫസറാ. ആ കുട്ടിയെ ഫോണിലൊന്ന് കിട്ടുമോ? എന്താ സാർ പ്രശ്നമല്ലോ? ഏയ് പ്രശ്നമൊന്നുമില്ല, ആ കുട്ടി ഒരു സംശയം ചോദിച്ചിരുന്നു, ഞാനത് റെഫർ ചെയ്തിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു. അവൾ എന്നാ സംശയം ചോദിച്ചേ? അത് പിന്നെ സൾഫ്യൂരിക് ആസിഡിന്റെ രാസനാമം എന്താന്ന്. എടി ബുദ്ധൂസെ, സൾഫ്യൂരിക് ആസിഡിന്റെ രാസനാമം നിനക്ക് അറിയത്തില്ലയോടി? അറിയാതെ പിന്നെ H2SO4. ആ ഓ ഓ ഡാ ഡാ സൾഫ്യൂരിക് ആസിഡേ, നീ നേരിട്ട് ഇങ്ങ് വന്നേച്ചാ മതി, ഒരു ജാറ സൾഫ്യൂരിക് ആസിഡ് മോന്തയ്ക്ക് ഒഴിച്ചു തരും. അപ്പൊ അറിയണ നിനക്ക് അതിന്റെ രാസനാമം എന്നാന്ന്. അയ്യോ, കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേര് താമസിക്കുന്ന വീട്ടിലേക്ക് വിളിച്ച് ഒരുമാതിരി നമ്പർ ഇടാൻ നോക്കിയാലുണ്ടല്ലോ പന്ന. എന്നതാ കുട്ടഞ്ചേ? ഏതോ ഒരുത്തൻ ശബ്ദം മാറ്റി നിന്റെ പ്രൊഫസറാണെന്നും പറഞ്ഞ് സൾഫ്യൂരിക് ആസിഡിന്റെ രാസനാമം പറഞ്ഞു തരണം പോലും നിനക്ക്. ഓ, അത് കോളേജിൽ ഏതെങ്കിലും തലതെറിച്ച പയ്യന്മാരായിരിക്കുന്നേ. ആണോ? എങ്കിൽ മോളിനി കുറച്ചു നേരത്തേക്ക് ഫോൺ എടുക്കണ്ട. അയ്യോ നീയായിരുന്നു, സോറിടാ, ആള് മാറിപ്പോയതാ. ആരോടായാലും ഈ ഭാഷയിലാണ് സംസാരിക്കുന്നേ? ഇത്തരം വികട സരസ്വതി വിളമ്പുന്നവരെ കാണുന്നതിന് ദേഷ്യം എനിക്ക്. പിണങ്ങാതടി മോളെ, വേണമെങ്കിൽ നേരിട്ട് വന്നൊരു സോറി തരാം. പോരായോ? വേണ്ട വേണ്ട, ഇനി എന്നെ കാണും സംസാരിക്കൊന്നും വേണ്ട. ഓ, ഒരു കെമിസ്ട്രി പ്രൊഫസറും അവന്റെ ഒടുക്കത്തെ രാസനാമോ. ഓ പിള്ളേരെ, കറണ്ട് പോകാൻ സമയമായി, തിരികെത്തിച്ചോളൂ. ദാ വരുന്ന അപ്പച്ച. ചേച്ചി, ആ തിരിയങ്ങടുത്തേ. ദാ വരുന്നു. വേഗം, സമയമായി. ഓ കൃത്യം. എടുത്താതെ കൊണ്ടുപോയി പിള്ളേരെ. ഒന്നുമില്ല, മുന്ത താഴെ വീണതാ. എന്നതാ ചേച്ചി നാശം? ഒരു പൂച്ച എടുത്ത് ചാടിയതാ. ഒരു കള്ളപ്പൂച്ച ഇറങ്ങി നടപ്പുണ്ട്, കയ്യെ കിട്ടി അതിനെ തല്ലി കാലൊടിക്കണം. അത് ശരിയാ, അങ്ങനെ തന്നെ ചെയ്യണം. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? കറണ്ട് വരട്ടെ ചേച്ചി, കറണ്ട് ഒക്കെ വന്നോളൂ, പോയി പഠിക്കാൻ നോക്ക്. ചെല്ലേ. നടുറോഡിൽ വണ്ടി ഇട്ട് കളിക്കുന്നോടാ, എടുത്ത് മാറ്റടാ പുല്ലേ. സാറെ ബ്രേക്ക് ജാമായതാ, വണ്ടി റിവേഴ്സ് എടുത്ത് മാറ്റണം. നിന്നോടാ പറഞ്ഞ വണ്ടി എടുത്ത് മാറ്റിയില്ല സാറെ. നാശം പിടിക്കാൻ ഒന്ന് ഇറങ്ങി വന്ന് തള്ളടോ. വാടോ അവിടേക്ക് വാ. വളരെ വിവാദമായി രാഷ്ട്രകൊലപാതക കേസിലെ പ്രതിയാണ് നിങ്ങളുടെ കസ്റ്റഡിയിൽ രക്ഷപ്പെട്ടത്. സാർ, കോടതിയിൽ ഹാജരാകാൻ കൊണ്ടുപോകുന്ന വഴി വളരെ അപ്രതീക്ഷിതമായി. നിങ്ങൾ എന്ത് വിശദീകരണം നൽകിയിട്ട് ഒരു കാര്യമില്ല, ഉടനെ തുറപ്പൻ ജോസിനെ എവിടെ നിങ്ങൾ തപ്പിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. സാർ, യു ക്യാൻ ഗോ നൗ. അതെ, തേവക്കാട്ടിൽ നിന്ന് പറഞ്ഞാ മതി, മിനിസ്റ്റർക്ക് മനസ്സിലാവും. ആ മിനിസ്റ്റർ ആണോ? ആ ഇത് തേവക്കാട്ട് കുരുവിളയാ, ഞാൻ അപ്പുറം കൊടുക്കാം. എന്നതാണോ ഇപ്പൊ ഈ വഴിയൊന്നും കാണുന്നില്ലല്ലോ. എന്റെ അവറാച്ചായ പരിഭവം ഒന്നും തോന്നരുത്, അറിയാമല്ലോ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ആ ഞാൻ വിളിച്ചത് നമ്മുടെ പോളിന്റെ കാര്യം പറയാനാ. അവന്റെ കയ്യിൽ നിന്നാണല്ലോ മറ്റേ പ്രതി ചാടിപ്പോയത്. അതിന്റെ പേരിൽ ചെറുക്കനൊരു തട്ടുകേടുണ്ടാകാതെ താ നോക്കിക്കോണം. പ്രതിയെ എങ്ങനെയെങ്കിലും പിടിക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരം ഞാൻ കാണുന്നില്ല. എന്നാപ്പാ ചാടിപ്പോയവനെ പിടിക്കാതെ ഒരു പരിഹാരമില്ലെന്നാ മിനിസ്റ്റർ പറയുന്നേ. ഒന്നിനു പുറകെ ഒന്നായിട്ടാകെ പ്രശ്നങ്ങളാണല്ലോ ഇവിടെ, ഇനിയിപ്പൊ എന്നാ ചെയ്യും? മണിക്കൂർ വെച്ച് സ്റ്റേറ്റ് വിടുന്ന എന്നെ വാ തൊരപ്പൻ. ഓളച്ചൻ ഇവിടെ കിടന്ന് ജീപ്പ് ഓടിച്ചോണ്ട് ഒരു കാര്യമില്ല. തൊരപ്പൻ എവിടെയാണെന്ന് അറിയണേല്
ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്നതാടാ? കീരിയെ പിടിക്കണം. മുതലാളിയോ? എന്നതാടാ വല്ലതും തടഞ്ഞോ? ഇത് സ്കൂട്ടാ, നീ വന്ന ഒരു കോളുണ്ട്. എന്നതാ വല്ലതും തടയുന്ന ഏർപ്പാടാന്നോ? അതൊക്കെ നിന്റെ യോഗം പോലിരിക്കും. തരാ റെഡി ആയിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. അതെങ്ങനെ വേണോന്ന് മാത്രം പറഞ്ഞേച്ചാ മതി. എന്നാ മുതലാളി സംഗതി? സംഗതി നിസ്സാരം, അറിഞ്ഞു കാണും തൊരപ്പൻ ചാടിപ്പോയത്. അവൻ ഏത് മാളത്തിലാണെന്ന് മാത്രം പറഞ്ഞേച്ചാ മതി. കാര്യം ശരിയാ, അവൻ എന്റെ അടുത്ത സുഹൃത്താണേലും എങ്ങോട്ടാണെന്ന് എന്റെ അമ്മച്ചിയാണ് എനിക്കറിയത്തില്ല. എന്നാ വായിച്ചേ, ഇവന് കിട്ടാനുള്ള യോഗം ഇല്ലെന്ന് കരുതിയാ മതി. വന്നു കയറിയ സൗഭാഗ്യം നീ തട്ടിക്കളഞ്ഞടാ കീരി. അല്ല പറഞ്ഞാ എന്നാ തരും? അത് കുട്ടപ്പായ തീരുമാനിക്കുന്നത്. കുട്ടപ്പായെ ഇവന് എത്ര കൊടുക്കാനാ ഉദ്ദേശം? കീരിക്ക് എത്ര വേണം? അല്ലയോ വലിയ വഞ്ചനയാ, അപ്പൊ കാശ് ഇച്ചിരി കൂടും. 50? അയ്യോ അത് നീ താങ്ങത്തില്ല. എന്നാ ഒരു 25? ഞാൻ മദ്യസം പറയാം, വെറുതെ അധികം ഭാര്യ വലിച്ചൊന്ന് മേടിക്കണ്ട. കയ്യോടൊരു 15 കൊടുത്തു തരും. എന്നതാ 15? വേണ്ട, തന്നിട്ട് പറഞ്ഞാ മതി. ഞങ്ങൾക്ക് ഒരു ധൃതിയും ഇല്ല. അപ്പൊ 15 ഉറപ്പിച്ചേ കുട്ടപ്പായി, അത് കൊടുത്തരടാ. അപ്പൊ ഇച്ച എണ്ണീക്കോ. 1, 2, 3, 4, 5, 6, 7, 8, 9. ഈശോയേ, 9 കിട്ടിയപ്പോഴേ നീ അണച്ചു. എന്നിട്ടാണോ 50 ചോദിച്ചത്? എന്റെ പുണ്യാളച്ച 50 കൊടുത്തിരുന്നേ ആംബുലൻസ് വേണ്ടി വന്നേ. പറയടാ എവിടെയാ തൊരപ്പൻ? നീ പേടിക്കണ്ട, നിന്നെ സുരക്ഷിതമായി ഞങ്ങൾ ഈ സ്റ്റേറ്റ് കടത്തി തന്നേക്കാം. പോരെ, കംപ്ലീറ്റ് വാഹനങ്ങളും പോലീസ് അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുക. 2-3 ദിവസത്തേക്ക് നീ ഇവിടെ നനങ്ങണ്ട, ഇങ്ങോട്ടൊരു ഈച്ച പോലും കിടക്കില്ല. അയ്യോ ഇതാണോ തുരപ്പൻ? തുരപ്പനെ പിടിച്ചു, തുരപ്പനെ പിടിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി അരിച്ചാക്ക് തുറക്കുന്ന തുരപ്പനാണെന്ന്. പോലീസുകാരിട്ടിരിക്കുന്ന സ്ഥാനപ്പേരാടു തുരപ്പനെന്ന്. പിടികൊടുക്കാതെ എവിടുന്നും മുങ്ങുന്ന മിടുക്കനായവൻ അവസാനം നമ്മുടെ കെണി വന്ന് കുടുങ്ങി. പോലീസ് ഇത് മുതലാളി എന്നെ രക്ഷപ്പെടുത്തി എന്തിനാന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. അതെ, മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിൽ ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങൾ ആകാശത്ത് വലിയ അടയാളങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തോരപ്പനൊരു അടയാളം മാത്രം, തേവക്കാട്ടെ സർക്കിളേമാന്റെ തൊപ്പി തെറിപ്പിക്കാനുള്ള ചെറിയൊരു അടയാളം. ആ അതിനു വേണ്ടിയാ നിന്നെ ഞങ്ങൾ പൊക്കിയത്. ഷോ, ഇതെന്നാ ബുദ്ധിയാ മുതലാളി? മുതലാളി, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. മുതലാളിയൊക്കെയാണ് രാഷ്ട്രീയത്തിൽ കിറങ്ങേണ്ടത്. ഞാൻ നോക്കിയിട്ട് മുതലാളിക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവിയുണ്ട്. ഭാവി അങ്ങ് എവിടെ വരെ പോവും? മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിയാ? ഞങ്ങളുടെ പാർട്ടിയുടെ കൂടെ നിന്നാലുണ്ടല്ലോ, പ്രധാനമന്ത്രി വരെ എത്തിക്കും ഞാൻ. എടാ ആൻഡ്രൂസേ, എന്താ ഇവനെ നീ തല്ലുവോ അതോ ഞാൻ തന്നെ തല്ലുവോ? അതെ, താൻ ഞങ്ങൾക്ക് ഭാവി വളർത്താൻ നോക്കണ്ട, തന്നെ മുന്നിൽ നിർത്തി ഞങ്ങൾ കളിക്കുമ്പോ കിട്ടുന്നൊക്കെ അങ്ങ് നക്കിയാ മതി. മതി, സീരിയസ് ആക്കണ്ട വിട്ടാലേ. മുതലാളി എന്റെ കാര്യം എങ്ങനെയാ? പേടിക്കാതെടോ, ബോംബെയിൽ ഒരു സേട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞാ നിന്നെ അങ്ങോട്ട് അയക്കാം. അതുവരെ നീ ഇവിടെ സുരക്ഷിതനാ. നിന്നെ ഇവിടെ ഊരിക്കൊണ്ടു പോകാൻ തക്ക ചങ്കുറപ്പുള്ള ഒരു മോനും തേവക്കാട്ടവറാച്ചനെ ജനിച്ചിട്ടില്ല. തേവക്കാട്ടവറാച്ചൻ 6-ാമതൊരുവൻ ജനിച്ച വിവരം മുതലാളി അറിഞ്ഞു കാണുകയല്ല. അമ്മച്ചീവനെ പെറ്റി കിടക്കുമ്പോ അറിയിക്കാൻ ഒത്തില്ല, ക്ഷമിക്കണം. Ha!
തോക്കെടുത്ത് കൊല്ലണം അവനെ. വണ്ടി ഇറക്കണം. തുരപ്പനെ കൊണ്ടുപോയി കൂട്ടിലിടുന്നതിൽ ആർക്കും വിരോധമില്ലല്ലോ. എന്തെങ്കിലും വിരോധം പറഞ്ഞേച്ചാ മതി, ഞങ്ങളൊന്ന് നിങ്ങളെ കൂടെ കൊണ്ടുപോയിക്കോളാം. തൊരപ്പനെ ഞങ്ങൾ പൊക്കീന്ന് വിളിച്ച് പറ. ഏതാണടാ സ്റ്റേഷനിൽ കയറി വെച്ചോക്കുന്നെ? ആരാ ഇത്? ഞാൻ പോൾ സാറിന് പകരം ചാർജ് എടുത്ത പുതിയ സി ഐ. സാർ, പഴയ സി ഐയുടെ പ്രദേശമാണ് സാർ. ഇവിടെ കയറി നിറങ്ങാൻ നിന്റെ ഒക്കെ തറവാട്ട് പോയാണ് പോലീസ് സ്റ്റേഷൻ. സാർ, ഇവനാ ഇവിടുത്തെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ പ്രതി. നിന്നേമാരെ തല്ലിയോടാ. തല്ലിയേമാനെ? പ്രതിയെ തല്ലി ചായ്ക്കാൻ നിങ്ങൾക്ക് ആരുടെ അധികാരം? നിന്റെ ഇച്ഛാന്റെ പരിധിക്കടുത്തുള്ള ഷൈനിങ് ഒന്നും വേണ്ട. എസ് പി അവനെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുക. ഇപ്പൊ അവന്റെ തൊപ്പി തെറിച്ച് കാണും. സാർ, അവനെ കടത്തിക്കൊണ്ടുപോയത് പി കെ ഗ്രൂപ്പാണ്. നീ നിന്റെ ഇച്ഛാൻ കൂടെ നാടകങ്ങൾ ചേർക്ക് മനസ്സിലാവില്ലെന്ന് അറിയോ? പ്രതിയെ കടത്തിക്കൊണ്ടുപോയി നീ എങ്ങടാ? ഒടുക്കം പോലീസ് പൊക്കുന്നായപ്പോ തല ഉരുന്നു. അത് കൊള്ളാം. നിർവീര്യമായ പോലീസിന്റെ മാനം രക്ഷിച്ചപ്പോ കുറ്റം ഞങ്ങളുടെ തലയിലാക്കുവന്നോ? സാർ ഒരുമാതിരി ചന്തയെ മത്തി വിക്കണ മറിയാമേ പോലെ സംസാരിക്കുന്നു. ഡ്യൂട്ടിയിലുള്ള ഓഫീസറുടെ കൈപൊക്കുന്ന റാസ്കൽ. ഈ സർക്കിൾ പി കെ ഗ്രൂപ്പിന്റെ ആളാ. നിങ്ങൾ വേഗം നിന്ന് തേവക്കാട്ട് വീട് പറയും. ഇത് വലിയ ചതിയായി പോയല്ലോടാ. സൈമ, വണ്ടി എടുക്കടാ. എടോ സർക്കിളെ, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ പിള്ളാരെ ഇങ്ങനെ ഇവിടെ ചകത്തിട്ടതിന് താ സമാധാനം പറയേണ്ടി വരും. ഓ, അതൊക്കെ ഞാൻ കോടതി പറഞ്ഞോളാം. അതേടോ, അറിയിപ്പിക്കാതെ തന്നെ വിടുകയല്ലേ ഞങ്ങള്? ഒന്ന് പേടിപ്പിക്കാതെ പോടോ വക്കീലെ. ഈ കേസും കോടതിക്ക് സഹതയൻ ഒരുപാട് കണ്ടതാ. അമ്മമാരാർക്ക് വിട്ടേക്കണം. സാർ, വാടാ മക്കളെ. തേവക്കാട്ടുകാര് മനസ്സ് വെച്ചാ തന്റെ ഈ യൂണിഫോം എന്നേക്കുമായി ഊരിച്ച് ചെമ്മീൻ ഉണക്കം നടത്ത് കാക്കയെ ഓടിക്കാൻ നോക്കൂത്തിയാട്ട് നിർത്തും. അതിനുവേണ്ടി അങ്ങ് മേളിലോട്ട് ഏത് കോടതി വരെ വേണേലും ഞങ്ങൾ പോകും. അതൊന്നും വേണ്ടി വരത്തില്ല ചായ. ഈ കണക്കിന് തീർപ്പ് കൽപ്പിക്കാൻ തേവക്കാട്ട കോടതി തന്നെ ധാരാളമാ. ഒന്ന് അലക്കി വിളപ്പിക്കാനെങ്കിലും തനിക്ക് യൂണിഫോം ഒന്ന് ഊരി വെക്കേണ്ടി വരുമല്ലോ. അപ്പൊ കാണാം. എന്താടാ ഭീഷണിയാണോ? ഈശോയെ, ഭീഷണിയല്ലേ മാനെ. ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്നത് പണ്ടേ കുട്ടപ്പായുടെ ഒരു വീക്ക്നെസ്. അപ്പൊ സൗകര്യം പോലെ എപ്പോഴാന്ന് വെച്ചാ നമുക്ക് ഈ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും നോക്കിയിട്ട് മൊത്തം മുതൽ ഞാനങ്ങ് സാറിന് തരാം. എസ് പിയോട് ഞാൻ സംഭവങ്ങളുടെ സത്യാവസ്ഥ മുഴുവൻ ബോധ്യപ്പെടുത്തിയതാ. പക്ഷെ പി കെ ഗ്രൂപ്പുകാർ മിനിസ്ട്രി ലെവലിൽ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് പോലും എന്നെ സഹായിക്കാൻ ഒത്തില്ല. ഇത്രയും കാലം സത്യസന്ധമായി ജോലി ചെയ്തതിന് എനിക്ക് കിട്ടിയ കൂലിയാ ഈ സസ്പെൻഷൻ. അപ്പാ, പല പ്രാവശ്യം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും നമ്മൾ ക്ഷമിച്ചു. ഇനി ഇങ്ങനെ ഒതുങ്ങി കൊടുക്കാൻ നിന്നാലുണ്ടല്ലോ പി കെ ഗ്രൂപ്പ് നമ്മുടെ തലേ കയറും. തിരിച്ചു കൊടുക്കേണ്ടത് അതാ സമയത്ത് കൊടുത്തില്ലേ, പിന്നെ തേവക്കാട്ടുകാരനെ നെഞ്ചത്ത് ചവിട്ടിയെന്ന അവമാരി നീ തോന്നിയാസം കാണിക്കും. മനഃപൂർവ്വം അവരിങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങിയതിനൊരു അവസാനം ഇവിടെ ചെന്ന. അപ്പാ, എന്നതായാലും ഇതിനുടനെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. തേവക്കാട്ടുകാരെ ഇന്നുവരെ അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല. എന്നിട്ടും അവന്മാർ എന്നാത്തിലാ നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവന്മാരെ എനിക്കൊന്ന് നേരിട്ട് Thank you.
വരണ്ടായത് പറഞ്ഞതല്ലേ നിങ്ങളോട്? പിന്നെ എന്നാത്തിനാ വെറുതെ അപ്പൻ ഒറ്റയ്ക്ക് അങ്ങോട്ട്? ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല. എന്നാത്തിനായാലും ശരി, അപ്പൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോവണ്ട. പിന്നല്ലാതെ അവന്മാരുടെ മനസ്സിലിരിപ്പ് എന്നാന്ന് പറയാൻ ഒക്കുകയല്ല. അവന്മാരുടെ മനസ്സിലിരിപ്പ് എന്നതാന്ന് അറിയാൻ വേണ്ടി തന്നെയാടാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി, നിങ്ങൾ ഇവിടെ നിൽക്കും. കേട്ടല്ലോ. ആരുമില്ലേടാ ഇവിടെ? അയ്യോ, ഇതാര്? തേവക്കാത്ത വല്യ മോലാളിയോ? ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ അടിയങ്ങൾ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നല്ലോ. സർക്കിള് മോന്റെ തൊപ്പി തെറച്ചെന്ന് കരുതി വിഷമിക്കേണ്ട മുതലാളി, ഞങ്ങള് വേണമെങ്കിൽ മോളിൽ നിന്ന് വിളിച്ച് പറയിപ്പിച്ച് ശരിയാക്കാമെന്നേ. ഈ നാട് അടക്കി ഭരിച്ചിരുന്ന തേവക്കാട്ടുകാർക്ക് ഇപ്പൊ കഷ്ടകാലമാണല്ലോ മുതലാളി. ബ്രാൻഡി കച്ചവടം പോയി, ബ്ലേഡ് കമ്പനിയും പോയി, ഇപ്പതാ മകന്റെ തൊപ്പിയും പോയി. ഇനി എന്തൊക്കെ പോകാൻ കിടക്കുന്നു? സ്വന്തം മക്കളുടെ ജീവൻ പോകുന്നവരെ കാണേണ്ടി വരോടോ എനിക്ക്? നിന്റെ കൈ പൊക്കത്തില്ലയോ? നിന്റെയൊക്കെ കുടുംബത്തിൽ കയറി വന്ന് ഈ കരളെ കുറ്റി നോക്കി ഒന്ന് തരണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറയായി. ഇപ്പോഴാ തരപ്പെട്ടത്? എടാ, കള്ളുകച്ചവടം മുതലെങ്കിൽ സ്വർണക്കച്ചവടം വരെ ചെയ്യുമ്പോഴും ദേവക്കാട്ടുകാർ ഒന്നു നോക്കാറുണ്ട്, നേരും നെറിയും. പക്ഷേ നിന്റെയൊക്കെ ഈ നേരും നെറിയും കെട്ട കളിയുണ്ടല്ലോ, അത് എന്റെ പിള്ളേരുടെ നെഞ്ചത്തെ ചവിട്ടിയിട്ട് വേണ്ട, മനസ്സിലായോടാ? നേർക്ക് നേരെ നിന്ന് നല്ല അന്തസ്സായി കച്ചവടം ചെയ്ത് തോപ്പിക്ക്, അല്ലാതെ ചതിയിലൂടെ ആരെയും തോപ്പിക്കരുത്. എന്റെ പിള്ളേരെ ഇത്രമാത്രം ഉപദ്രവിക്കാൻ ഞങ്ങൾ എന്നാ തെറ്റാടാ ചെയ്തത്? ഇടൂ അവറാച്ച, ഞാൻ പറഞ്ഞാ മതിയോടൂ. തനിക്കെന്താടോ എന്നെ മനസ്സിലായില്ലേ? ഓർമ്മയ്ക്കൊരു പത്തിരുപത്തഞ്ച് കൊല്ലത്തെ പഴക്കം കാണും. പി കെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലൊന്നും തനിക്ക് മനസ്സിലാവില്ല. ചിലപ്പോ പാറക്കാടൻ കൊച്ചൗസേപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ആ, ഇപ്പൊ ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങി. ഒന്ന് ഞെട്ടിയത് കണ്ടില്ലേ? ഇനി ഒന്നുകൂടെ വ്യക്തമാക്കണമെങ്കിൽ ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാം. വാ, കാണോ? കാണ്. എനിക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് മാറിപ്പോയവള്. കാണ്, കണ്ട് രസിക്കുതാൻ, ജീവിച്ചിരിക്കുന്ന എന്റെ കൊച്ചമ്മണിയുടെ ശവം. എന്നാപ്പ എന്നാ ഉണ്ടായേ? അപ്പനെ ഓമാര്. വേണ്ട, വണ്ടി എടു. കൊച്ചിയിലുള്ള ഞങ്ങൾ ഈ നാട്ടിൽ വന്ന് എന്തിനാ ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണത് എന്ന് ചോദിച്ചാൽ അതിനൊരുപാട് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. നിങ്ങളുടെ നാട്ടിലെ ഈ ഇരിക്കുന്ന പെങ്കൊച്ചിങ്ങളുടെ കഴുത്തിൽ മിന്നു കയറുമ്പോ എന്റെ കത്തുന്ന നെഞ്ചിനകത്തൊരു തണുപ്പ, മധുരമുള്ള പ്രതികാരത്തിന്റെ സുഖമുള്ള തണുപ്പ്. എന്താണെന്നറിയാവോ? എന്റെ ഏക മകൾ കൊച്ചമ്മണിയുടെ കല്യാണം മുടക്കിയ നാടാണിത്. ആ നാട്ടിൽ വന്ന് ഇവിടത്തെ പെൺകൊച്ചുങ്ങളുടെ കല്യാണം ഞാൻ നടത്തുമ്പോ നിങ്ങൾ തന്നെ പറ, ഒരു സുഖമൊക്കെ ഉണ്ടായില്ലേ? മനസമ്മതവും കഴിഞ്ഞ് കല്യാണ ചെക്കനോടുള്ള അടങ്ങാത്ത സ്നേഹവുമായി എന്റെ മോള് കല്യാണത്തിന് കാത്തിരിക്കുമ്പോഴാ അറിയണത്. കല്യാണ ചെക്കൻ എന്റെ മോളെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു അന്യജാതിക്കാരി പെണ്ണിനെ കെട്ടിയെന്ന്. ചാവാൻ വേണ്ടി വിഷം കഴിച്ചെങ്കിലും എന്റെ മോള് ചത്തില്ല. പക്ഷെ ആ നടുക്കത്തിൽ ഹൃദ്രോഗിയായ എന്റെ പെമ്പ്രനൂത്തി അങ്ങ് പോയി. അങ്ങനെ രണ്ട് ശവങ്ങളാ അവരെനിക്ക് സമ്മാനിച്ചത്. മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് ഒന്നിന്റെ ഉള്ളിൽ ഇപ്പോഴും ഇത്തിരി ജീവനുണ്ടെന്ന് മാത്രം. ഞങ്ങളെ ചതിച്ച ആ തറവാട്ടുകാർ ആരാണെന്നറിയണ്ടേ? തേവക്കാട്ടുകാർ. നിങ്ങളൊക്കെ വാഴുന്നവരായി കാണുന്ന തേവക്കാട്ട് അവറാച്ചന്റെ മൂത്ത മകൻ കുരുവിളയുമായിട്ടായിരുന്നു എന്റെ മോളുടെ മനസ്സമ്മതം. അന്യദിക്കിൽ നിന്ന് വന്ന അവർ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് വെറുതെ അല്ല, പ്രതികാരമല്ലേ മനസ്സിൽ? തേവക്കാട്ടരെ നശിപ്പിക്കാതെ അവരിനി പോകുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ശരി, തെറ്റിച്ചാന്റെ ഭാഗത്ത് തന്നെ. നീ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്?
ഇച്ചാന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. മനസ്സമ്മതം കഴിഞ്ഞ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചിട്ട് ഇച്ചാൻ ചേച്ചിയമ്മയെ വിവാഹം കഴിച്ചത് തെറ്റ് തന്നെ. ശരിയാ, തെറ്റ് എന്റെ ഭാഗത്ത് തന്നെയാ. പക്ഷെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഈ ഇരിക്കുന്ന നമ്മുടെ അപ്പം പറയുകയല്ല, അമ്മയുടെ സ്ഥാനം നൽകി നിങ്ങളൊക്കെ ചേച്ചിയമ്മയെന്ന് വിളിക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ, അവളും പറയുകയല്ല ഞാൻ തെറ്റുകാരനാണെന്ന്. മനസ്സമ്മതം കഴിഞ്ഞ പെണ്ണിനെ മറന്നിട്ട് അന്യജാതിയിൽപ്പെട്ട ഊരും പേരും ഇല്ലാത്ത ഒരു അനാഥ പെണ്ണ് ഞാൻ കെട്ടിയത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് ഞാൻ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് കൂടി നിങ്ങൾ അറിയണം. സമൂഹ വിവാഹ പന്തലിൽ വരണത്താതെന്ന് കണ്ണീരൊഴുക്കിയ ഒരു പാവം അനാഥ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപ്പൻ ആജ്ഞാപിച്ചപ്പോ എന്റെ ഇഷ്ടവും ആഗ്രഹവും ആചാരവും എല്ലാം മറന്ന് ഞാൻ അനുസരിച്ച് തെറ്റ് തന്നെയാ, സമ്മതിച്ചു. പക്ഷേ അതിലെവിടെയൊക്കെ ഒരു ശരി ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു. നിങ്ങളുടെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസത്തിന്റെ അന്ന് ആദ്യമായിട്ട് നടത്തുന്ന സമൂഹ വിവാഹം നിശ്ചയിച്ച വരൻ കാലുമാറിയതിന്റെ കണ്ണീരുമായി നിൽക്കുന്ന ഒരു അനാഥ പെൺകുട്ടി ആ കണ്ണീര് തുടയ്ക്കാൻ മറ്റാരും തയ്യാറാകാതെ വന്നപ്പോ ഈ അപ്പന്റെ വാക്കനുസരിച്ച് ഇവൻ ചെയ്ത പുണ്യമായ വിവാഹം, അതിന്റെ പേരില് എന്റെ മോനെ കുറ്റപ്പെടുത്താൻ ഞാൻ ആരെ സമ്മതിക്കില്ല. കൊച്ചിയിലുള്ള സമ്പന്നയായ പെണ്ണിന് മറ്റൊരു ജീവിതം കിട്ടുമെന്നേ കരുതിയുള്ളൂ, അല്ലാതെ ഇതുപോലൊരു ദുരന്തത്തിലേക്കാവുമെന്ന് അറിഞ്ഞില്ല. അമ്മച്ചി അവിടെ ഇരുന്ന് കരയുക. അന്യജാതിപ്പെട്ട അനാഥ പെണ്ണിന് ജീവിതം നൽകിയതിന്റെ പഴങ്കഥക്ക് പതുക്കെ ആവാ. ഇങ്ങനെ കേക്ക് പറഞ്ഞ് എന്റെ അമ്മച്ചി വേദനിപ്പിക്കരുത്. ചേച്ചിയമ്മ എന്നാ ഇത്? അവിടെ എന്തോ പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞു എന്ന് കരുതി ചെന്ന് ഊണ് കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. അവരുണ്ടാക്കുന്ന ഈ നാശങ്ങൾക്കെല്ലാം കാരണം എന്റെ ഈ ജീവിതം എന്നറിഞ്ഞില്ല. ചേച്ചിയമ്മ നിങ്ങൾ എല്ലാരും ഉപവേർക്കുന്നുണ്ടാവുമല്ലേ? എന്നതായി പറയുന്നേ, ചുമ്മാ ഓരോന്ന് ചിന്തിച്ച് വെറുതെ കാട് കയറാതെ ഓരോന്നായി അവര് തകർക്കുന്നത് കണ്ടില്ലേ? ഈ തറവാട് നശിപ്പിക്കാതെ അവര് പോവില്ല. ഞാൻ കാരണം ഈ തറവാട് നശിച്ചു എന്ന് വന്ന ഈശ്വര. അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചിയമ്മേ. ഈ കുട്ടപ്പായി ജീവിച്ചിരിക്കുമ്പോ ഇവിടെ ഒന്നും എന്നെ നശിപ്പിക്കാൻ സമ്മതിക്കല്ല. ചേച്ചിയമ്മ സമാധാനായിരിക്കും. അമ്മച്ചി, അമ്മച്ചി അത്താഴം കഴിക്കാത്തോണ്ട് അവിടെ ഇളയമ്മമാരൊന്നും കഴിച്ചിട്ടില്ല. എന്നാത്തിന് അമ്മച്ചി അവരെ ഇങ്ങനെ പട്ടിണി കിടന്ന്? വാ വന്ന് അമ്മച്ചി വല്ലതും കഴിക്കേ. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നല്ലേ. കഷ്ടം, ഒന്ന് മിണ്ടാൻ പോലും ആകാതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട ആർക്കാ സഹിക്കുക? വിഷം തലച്ചോറിന് ഏറ്റുകാണുമല്ലേ. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് കരുതലിടോ, ഒരുപാട് കാലം കിടന്ന കിടപ്പി കിടന്നു. എത്ര ചികിത്സ കഴിഞ്ഞിട്ടാ ഈ കോലത്തിലായെന്നറിയോ? ഞാനോ മറ്റേ ആയിരുന്നെങ്കിൽ പിറ്റേന്ന് തന്നെ തേവക്കാട്ടെ അവറാച്ചനെ മകനെ വെട്ടിയെറിഞ്ഞ് തള്ളിയനെ. അതിനൊക്കെ ഒരുമ്പെട്ടതാ അവന്റെയൊക്കെ ആയുസിന്റെ ബലമെന്നല്ലാതെ എന്ത് പറയാനാ. ആ സമയത്താ ഞങ്ങളുടെ ഷാപ്പിൽ നിന്ന് കുടിച്ച് കുറേയെണ്ണം ചത്ത് വീഴാൻ തുടങ്ങിയത്. പിന്നെ കേസും ബുക്കാറും ഒക്കെ ആയി, ഞങ്ങൾ അങ്ങ് ജയിലുമായി. അതോടെ ബിസിനസ്സും തകർന്നു. ആരും പോരും ഇല്ലാതെ എന്റെ മോള് ശരണാലയത്തിലും. കൊച്ചേ, പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാം ഒന്നെന്ന് തുടങ്ങേണ്ടി വന്നു. ശിവകാശിയിൽ ആദ്യം ചെറിയൊരു പടക്ക നിർമ്മാണശാല, പിന്നീട് എക്സ്പ്ലോസീവ് ലൈസൻസിന്റെ ബലത്തിൽ നിയമമറിഞ്ഞാൽ തല പോകുന്ന പല തീക്കളികൾ, കരാറെടുത്ത സ്ഫോടനങ്ങൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അങ്ങനെ പണം ഒരുപാട് വാരിക്കൂട്ടി. അപ്പോഴും പക്ഷേ മനസ്സിന്റെ അകത്ത് ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെങ്കിലും ഈ നാട്ടിൽ വരണം, അവന്റെ രാജ്യം പിടിച്ചെടുക്കണം, അവരുടെ സർവനാശം കാണണം. ഇതെന്താ തേവക്കാട്ട മൂത്ത മരുമകൾ പതിവില്ലാതെ ഈ സമയത്ത് പള്ളിയിൽ? തമ്പുരാന്റെ അടുത്ത് വരാൻ സമയവും സന്ദർഭമൊക്കെ നോക്കണോ കപ്പേരെ?
ഞാൻ ചുമ്മാ ചോദിച്ചേ ഉള്ളൂ. പിള്ളച്ചേട്ടന് പാറക്കാടന്മാരുടെ വീടറിയോ? എന്താവും? എനിക്ക് അവിടെ വരെ ഒന്ന് പോണം. കുഞ്ഞ് എന്തായി പറയുന്നത്? വീട്ടിലറിയണ്ട, എനിക്ക് പോയേ പറ്റൂ, വണ്ടി എടുത്തോളൂ. ഇവിടെ ആരുമില്ല, എല്ലാരും പുറത്തു പോയിരിക്കുക. ആര്? കൊച്ചമ്മണി ഒന്ന് കാണാന്. വരൂ. കൊച്ചമ്മണിയെ ഈ അവസ്ഥയിലാക്കിയത് ഞാന്. അറിയാതെയാണേലും ഈ ജീവിതമാണ് ഞാൻ തട്ടിയെടുത്ത്. എത്ര മാപ്പ അപേക്ഷിച്ചാലും തീരാത്ത തെറ്റാ ഞാൻ. ആരാ? താൻ തേവക്കാട്ടെ കാര്യസ്ഥനല്ലേ? അതെ. തനിക്ക് എന്താ ഇവിടെ കാര്യം? തേവക്കാട്ടെ കുരുവിള സാറിന്റെ ഭാര്യയ്ക്ക് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. ഇവിടെ കയറി വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇവിടെ ഇതിന്റെ അകത്ത് കയറ്റാൻ നിന്നോട് ആരാടി പറഞ്ഞത്? ജീവച്ചവും പോലിരിക്കുന്ന എന്റെ ചേച്ചി കണ്ട് ആസ്വദിക്കാമെന്നാണോ? അതോ ശേഷിച്ച ജീവനോട് അങ്ങ് തീർക്കാനോ? അയ്യോ, മഹാഭാവം പറയരുത്. ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണം ഞാനാണെന്ന് അറിഞ്ഞപ്പോ കൊച്ചമ്മണി ഒന്ന് കാണണമെന്ന് തോന്നി. പറയുന്നത് ഒരു പക്ഷേ മനസ്സിലായില്ലെങ്കിലും ആ മുഖത്ത് നോക്കി എന്റെ തെറ്റുകൾക്ക് മാപ്പ് അപേക്ഷിക്കാൻ പിടിച്ച് പുറത്താക്കളായി. വിളിച്ചോണ്ട് പോവാൻ, ഇല്ലെങ്കിൽ വെട്ടിയെരിഞ്ഞ് ഇവിടുത്തെ അൽസ്റ്റേഷൻ നായിക്ക് തീറ്റയാക്കും ഞങ്ങള്. വരണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇവിടെ ഉള്ളൊരു മനുഷ്യന്മാരല്ല. ഓ, തേവക്കാട്ടുകാർക്ക് കൊണ്ടാ നിനക്ക് ഇപ്പോഴും ദണ്ണമാണല്ലേ. നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത് കൂട്ടുന്നതെല്ലാം പാഴ്. പിള്ളച്ചേട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇത് റാണിമോളുടെ കാറാണല്ലോ. എല്ലാ കള്ളത്തരവും പൊളിഞ്ഞേനെ, ദൈവാധീനം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇനി ഏതായാലും ഫോണിലൂടെയുള്ള സംസാരം നമുക്ക് സ്റ്റോപ്പ് ചെയ്തേക്കാം. ഞാനിവിടെ എത്തിയല്ലോ, നമുക്കിനി ഡെയിലി ഇവിടെ വെച്ച് കാണാം. എക്സാം കഴിയണവരെ ട്യൂഷന്റെ പേര് മറിഞ്ഞു കാണാം. അത് കഴിഞ്ഞ പിന്നെ എന്നായും? എന്റെ ഡാഡിയോട് വിവരങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ. നിന്റെ വീട്ടുകാരുമായി ഉടനെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് ഏറ്റിരിക്കുക പുള്ളിക്കാരൻ. അയ്യോ, സമയം ഒരുപാട്, ഞാൻ പോട്ടെ. അപ്പൊ നാളെ ഇതേ സ്ഥലം ഇതേ സമയം. ഓക്കെ ഓക്കെ. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഹേയ്, ഒന്നുമില്ല, ചുമ്മാ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി നിർത്തിയതാ.
ഈ അവതാര പുരുഷൻ എവിടെ നിന്നാണെന്നും അവതാര ലക്ഷ്യം എന്താണെന്നൊന്നും അറിയണ്ടായോ? ഏതാണോ നീ അതിയോയ്ക്ക നിങ്ങൾ ആരാ? അയ്യോ അറിയത്തില്ലായോ, അരമനയിലെ മെത്രാനച്ചനാ. ദാ ഒറ്റ കീറ് വെച്ച് എന്നാലുണ്ടല്ലോ. രാവിലെ തന്നെ മൂന്നുകാരൻ സ്പ്രേയും മേത്തടിച്ചോണ്ട് കണ്ട പെങ്കുച്ചങ്ങളുടെ പിന്നാലെ നിരങ്ങിയാലുണ്ടല്ലോ, അടിച്ചിന്റെ ഹെഡ്ലൈറ്റ് ഞാൻ പൊട്ടിക്കും. ചുമ്മാ പേടിപ്പിക്കാതെ മിസ്റ്റർ, എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ പിന്നാലെ നടക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും ഞാൻ. അതിന് നിങ്ങളല്ല ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും ഞാൻ വകവയ്ക്കില്ല. കിടപ്പൻ മാറി വണ്ടി എടുത്ത് മാറ്റാ റാസ്കൽ. ഓ നാട് റോഡി വണ്ടി ഇട്ടു കൊച്ചുവർത്തനം പറഞ്ഞതാ. സാർ ഞാൻ വരുന്ന വഴികൾ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വന്നതാ. ഏതാടാ നീ? ഞാൻ ടോണി, പാലക്കൽ കുര്യാക്കോസിന്റെ മോനാ. ഓ അത് ശരി. അപ്പ ആ പാവം നല്ല മനുഷ്യന്റെ പേര് കളയാനായിട്ട് ജനിച്ച സന്താനമാണല്ലയോ. നിന്നെ ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാം. ചീ നിർത്ത, നീ വണ്ടി എടുത്ത് പോക്കോ. താങ്ക് യു സാർ. നിക്കട അവിടെ, നിങ്ങളോട് പോകാൻ പറഞ്ഞില്ല. എങ്ങോട്ടാടാ ഈ പീസിനെ കെട്ടിയെടുത്തോണ്ട്? സാർ എന്താണോ അത്? കുട്ടപ്പയ്യക്ക് കല്യാണം പറഞ്ഞു വെച്ചിരിക്കുന്ന പെണ്ണാ. പോയ്ക്കോ പോയ്ക്കോ, നീ കയറ്. പെൺതരിയാണിമോള് അവളുടെ മേത്തൊരു നിഴല് വീഴാൻ പോലും സമ്മതിക്കാലായി കുട്ടപ്പായി. അയ്യോ കുട്ടപ്പായിച്ചായിരുന്നു, ഞാൻ ആളറിയാതെ എന്തൊക്കെയോ പറഞ്ഞുപോയി. സോറി, നമുക്ക് അകത്തോട്ടിരിക്കാം. നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല, കുര്യാക്കോസിച്ചായന്റെ മോനായോണ്ട് മാത്രം അന്നേരം ഞാൻ നിനക്കിട്ട് പൊട്ടിക്കാഞ്ഞത്. ഒന്നുമില്ലല്ലോ, ആ മനുഷ്യനെ ഓർക്കണമല്ലോ. ഈ വിവരം നിന്റെ അപ്പനോട് പറയാനും കൂടിയാ ഞാൻ ഇപ്പൊ വന്നെ. വിളിക്കടാ നിന്റെ അപ്പനെ. അല്ല കുഞ്ഞു എത്തിയോ? പിള്ളച്ചേട്ടൻ ഇവിടെ അകത്തുണ്ട്, അപ്പനും ഇച്ചായനും. ടോണി മോൻ ഇങ്ങനെ ഒരു പ്രപ്പോസൽ പറഞ്ഞപ്പോ അവന്റെ ആഗ്രഹം ഇട്ട് കൂടിപ്പോയെന്ന് സംശയം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊന്നുമില്ല, എന്നതാ അവനൊരു കുറവ്. വിദേശത്ത് പോയി പഠിപ്പ് സമ്പാദിച്ച വേറെ ആരുണ്ട് നമ്മുടെ ഈ നാട്ടില്? പിന്നെ പാലക്കൽ തറവാട് പാരമ്പര്യത്തിന്റെ കാര്യത്തിൽ മോശമൊന്നുമല്ലല്ലോ. ആ എന്നതാണ് പെട്ടെന്ന് ഇങ്ങോട്ട്? അവിടെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ? പ്രശ്നം അവിടെ അല്ല, ഇവിടെ അല്ലയോ. അത് ചോദിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പനെ വെച്ചാൽ ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? അവനെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റിയല്ല. അവനെ തളയ്ക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മുടെ റാണിമൂൾക്ക് ഇവിടുന്ന് ഒരു ആലോചന വന്നു. നിന്റെ കല്യാണത്തിനോടൊപ്പം നമുക്ക് അതും അങ്ങ് നടത്തി കളയാം. നീ എന്നാ പറയുന്നു? അതിപ്പോ റാണിമോളുടെ സമ്മതം ചോദിക്കാതെ എനിക്കൊന്നും പറയാൻ ഒക്കുകയല്ല. നിന്റെ സമ്മതം ചോദിച്ചോണ്ട് ആരോടാ നിന്റെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചത്? അല്ല, അപ്പോ ഇതിനും സമ്മതം ചോദിക്കേണ്ട കാര്യമില്ല. അയ്യടാ, എടി റാണി, ആ ചീപ്പിങ് എടുത്തെ. എത്ര ചീപ്പ് വെച്ചാലും ആവശ്യത്തിനുണ്ടെന്ന് കാണത്തില്ല. എന്നതാ കുട്ടൻസേ, സ്വന്തമായിട്ട് ഒരു ചീപ്പ് പോലും ഇല്ലെന്ന് പറഞ്ഞാ വളരെ ചീപ്പായ കാര്യം. എന്റെ ചീപ്പ് എടുത്ത് വെച്ചാൽ ന്യായം പറയുന്നു? ഓ ആ സ്വഭാവം പോലെ തന്നെ മുറി അലങ്കോളേ കിടക്കുന്നുണ്ടല്ലോ. ആ ടീച്ചർ അളയമ്മ വന്ന് കേറിയാലേ ഇവിടെ നന്നാവത്തുള്ളൂ. നിന്റെ കെട്ട് കഴിഞ്ഞ ഇവിടെ ഇറക്കി വിടാതെ ആ ടീച്ചർ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രശ്നമേ ഇല്ല. ഓ ഡിഗ്രി കഴിയാതെ എനിക്ക് കല്യാണമൊന്നും വേണ്ട. ഇങ്ങനെ പോയാ ഡിഗ്രി കഴിയുമെന്ന് തോന്നുന്നില്ല. എങ്ങനെ പോയാലോ? അല്ല ട്യൂഷൻ ഉണ്ടല്ലോ, കുഴപ്പമില്ല. എന്നതായി കുട്ടൻസ് പറയുന്നത്? ഇന്നലെ പാലക്കലെ പ്രൊഫസർ കുര്യാക്കോസിനെ ഞാൻ കണ്ടായിരുന്നു. നീ പഠിക്കാൻ വളരെ മോശമാണെന്നാണല്ലോ പറയുന്നത്. പറ്റുമെങ്കിൽ വീട്ടിലിരുത്തി വൈകുന്നേരം വേറെ ട്യൂഷൻ തരാൻ പറഞ്ഞിരിക്കുക. ഞാൻ ആ റബേക്ക ടീച്ചറിന്റെ കയ്യും കാലും പിടിച്ച് പറഞ്ഞുകൊണ്ട് ടീച്ചർ ദിവസവും വൈകിട്ട് ഇവിടെ വന്ന് നിനക്ക് ട്യൂഷൻ എടുക്കാൻ സമ്മതിച്ചിരിക്കുക. ആ ടീച്ചർ പോരും. ഓ പതിവില്ലാത്ത കുളിയും പൗഡറിടലൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ പന്തിയടുണ്ടെന്ന്. അത് ശരി, അപ്പൊ എന്റെ ട്യൂഷന്റെ കെയർ ഓഫിൽ ശൃംഗാരം വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യണ പരിപാടി. ദേ വേണ്ടാന്ന് പറഞ്ഞാണ്ടല്ലോ, ഒന്ന് നേരെ ചൊവ്വേ പഠിച്ചോട്ടെന്ന് വിചാരിച്ചപ്പോ. വേണ്ട വേണ്ട, അധികം ട്യൂഷൻ ഒന്നും എനിക്ക് വേണ്ട. ടീച്ചറുടെ ട്യൂഷൻ വേണ്ട എന്ന് അപ്പാപ്പനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. നീ അങ്ങനെ പറയിക്കൂടി എങ്കിലേ, നിന്റെ രാവിലത്തെ ട്യൂഷൻ ഉണ്ടല്ലോ അത് വേണ്ടെന്ന് ഞാനും പറയിപ്പിക്കും. അതേ ടീച്ചർ വന്നു, വേഗം ചെന്ന് കാപ്പി കൊടുത്ത് സൽക്കരിച്ച് കാലു തൊട്ട് വന്നിച്ച് നല്ല വൃത്തിയായിട്ട് പഠിക്കാൻ. ആരാ അവിടെ? ഞാനാ റബേക്ക. ആ മോളായിരുന്നു. റാണിമോൾക്ക് ട്യൂഷൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട്. നല്ല കാര്യം, വാ മോളെ. കുട്ടൻസ് പ്ലീസ് നടക്കടി.
അല്ല, ഞാൻ റാണിമോളോട് പറയുവായിരുന്നു, ഈ ടീച്ചറെ ഇങ്ങോട്ട് വരുത്തിയുള്ള ട്യൂഷൻ എന്നാത്തിനാ? രാവിലത്തെ ട്യൂഷൻ ഉണ്ട്, അത് മാത്രം പോരായോ എന്ന്. ഇവക്ക് നാല് അക്ഷരം പറഞ്ഞു കൊടുക്കാൻ നേരമില്ലല്ലോ നിനക്ക്. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ ഇങ്ങനെയും പഠിക്കണടാ. എന്നാ ടീച്ചർ ചെല്ല്, ട്യൂഷൻ നടക്കട്ടെ. മുട്ടപ്പായി വിളിച്ചായിരുന്നോ? എന്നാപ്പാ? എന്നതാടാ, നീയും ട്യൂഷൻ പഠിക്കാതിരിക്കുന്നു? ഇല്ല. എന്നാവാ, വണ്ടി ഇറക്ക്, എനിക്ക് കമ്പനി വരെ ഒന്ന് പോണം. കമ്പനിയിലോട്ട് കെട്ടിയെടുക്കാൻ കണ്ട നേരം. ഈ കാപ്പ് ഓടിച്ചിട്ട് പോ. എന്നാടി, നിന്റെ മുഖം ഇനിയും തെളിഞ്ഞില്ലേ? നെറ്റിക്ക് വേദന വല്ലാതെ സക്കറിയോട് പറഞ്ഞൊന്ന് സ്കാൻ ചെയ്യിക്കണം. ഏയ്, അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാന്നേ. എന്നാ പറ്റിയാലേ നീ ഇങ്ങനെ പറയത്തുള്ളൂ? പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും കണ്ട പെമ്പർനോത്തിമാരോടൊക്കെ പഴംപുരാണം പറഞ്ഞോണ്ട് നടക്കത്തുള്ളൂ. ചുമ്മാ അതല്ല പള്ളിയുടെ വട്ടക്കല്ലേ തട്ടി തലയിൽ തല്ലി വീണത്. ആരുടെ ദൈവാനുഗ്രഹം കൊണ്ടാണോ കൂടുതലൊന്നും സംഭവിക്കാതിരുന്നത്? എടേ, ഇന്ന് എസ്റ്റേറ്റിലെ ശമ്പള ദിവസാ, ഞാൻ വരാൻ കുറച്ച് വൈകും. പ്രാർത്ഥിച്ചിട്ടാണോ ഇറങ്ങിയേ? അതെന്നതാ, രാവിലെ ഉണരുമ്പോ പ്രാർത്ഥിച്ചാ പോരെ? എപ്പോഴും വേണോ? വേണം. കഷ്ടകാല നിങ്ങൾ വളരെ സൂക്ഷിച്ചേ നടക്കാവൂ. എന്ത് ചെയ്യാനും മടിക്കാത്ത കൂട്ടരാ അവര്. അതാണോ കാര്യം? ഒരു പഴങ്കഥയും പറഞ്ഞുകൊണ്ട് അവരെ ആളുകളെ വരട്ടുന്നത് എന്തിനാന്നറിയോ നിനക്ക്? ബിസിനസ് രംഗത്ത് അവരെ നെറികെട്ട കളിക്കൊരു മറ, അത്രേ ഉള്ളൂ. ബിസിനസ് രംഗത്ത് ഒരാളെ തകർത്തുകൊണ്ട് മറ്റൊരാൾ വാഴാൻ ശ്രമിക്കുന്നത് പതിവാ. നീ വെറുതെ മനസ്സ് ഉണ്ടാക്കാൻ അകത്തേക്കില്ലേ. കർത്താവേ, കാത്തോളണേ. ഹലോ, വരുന്നുണ്ട് ഒരു ബ്ലാക്ക് കോൺട്രസക്കാരൻ, നമ്പർ KCF 2336. ഉൾട്ടാൻ കടിച്ചോടാ. ശരി സാർ. എങ്ങോട്ടാ? ഇന്ന് മാസാവസാനം അല്ലേടാ, എസ്റ്റേറ്റിലെ പണിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടായോ? ഹലോ, ആ എന്നാടാ? ആ വന്നു, ആ കൊടുക്കാം. ജയ ഫോൺ. വരുന്നു. പോളച്ചന. ഹലോ, എന്നാടാ? ഇച്ചായ ഞാൻ അപ്പന്റെ കൊടുക്കാം. അപ്പാ ഇച്ചായന. ആ, നീ അത്യാവശ്യമായിട്ട് ഇവിടെ വരെ ഒന്ന് വരണം. ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ലോൺ എടുത്തവരുടെ അക്കൗണ്ട്സിൽ എന്തോ കൺഫ്യൂഷൻ ഉണ്ടെന്നാ നമ്മുടെ ആഡിറ്റർ പറയുന്നേ. ആ എങ്കിൽ പിന്നെ ഞാൻ ഉടനെ എത്തിക്കോളാം. അപ്പഴൊരു വണ്ടി നമ്മുടെ പമ്പിലേക്ക് ഒന്ന് വേഗം അയക്കണം. ആ വണ്ടിയിലിരിക്കുന്ന ക്യാഷ് നീ ഉടനെ കൊണ്ട് എസ്റ്റേറ്റ് മാനേജർ ഒന്ന് ഏൽപ്പിക്കണം. എനിക്ക് മംഗലാപുരത്തും രണ്ട് മൂന്ന് കോള് വരാനുണ്ട്. കോള് കിട്ടിയില്ലെങ്കിൽ അവര് പിന്നെയും വിളിച്ചോളും. ആ ഓഡിറ്ററൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. എന്നാ ഞാൻ പോയച്ചും വരാം. ഇതുകൊണ്ടേക്കോ ഷെൽഫോൺ ഇച്ചായന്റെ ഇരുന്നോട്ടെ, അവിടെ റേഞ്ച് കിട്ടുകയല്ല. ആ മംഗലാപുരത്ത് നിന്ന് ഫോൺ വന്നാലേ 300,000 ഡ്രാഫ്റ്റ് ഉടനെ അയക്കാൻ പറഞ്ഞേക്കണം. ആ പറഞ്ഞേക്ക. പിന്നെ ക്ലീറ്റസ് വരുമ്പോ ഈ ചെക്ക് ഹാർബറിൽ കൊടുത്തയച്ചേക്കണം. മേരിക്കുഞ്ഞു വിളിച്ചാലേ ഞാൻ പോയെന്ന് പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞേക്ക, നീ ഒന്ന് വേഗിച്ചല്ലേ. പിന്നെ Yeah.
ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. നിങ്ങളെല്ലാവരും പുറത്തു പോണം. നല്ല മയക്കത്തില്ല, ഇപ്പൊ തന്നെ വിളിച്ചുണർത്തി മൊഴിയെടുക്കണോ? വേണം, മൊഴിയെടുക്കാതെ ഇയാൾ അങ്ങനെ തട്ടിപ്പോയാലേ ഭാഗ്യമുള്ള തോന്നും. തുള്ളാറ ഇതുപോലെ ആക്സിഡന്റ് കാലൊരെണ്ണം പോയാ മതി, അതോടെ നിന്റെ ഒക്കെ സകല കളി തീരും. ഡോർ ക്ലോസ് ചെയ്യണം സാർ. മാത്തച്ഛൻ, മാത്തച്ഛൻ, മാത്തച്ഛ, മാത്തച്ഛൻ, മാത്തച്ഛ, മാത്തച്ഛ, മാത്തച്ഛ. സാർ, വേദന സഹിക്കാൻ വയ്യാതെ ഇതുവരെ കരച്ചിലായിരുന്നു, ഇപ്പൊ ഒന്ന് മയങ്ങിയതേ ഉള്ളൂ. ദയവു ചെയ്ത് ഉണർത്തരുത് സാർ. ഇയാൾ ഉണർന്നവരെ കാത്തിരിക്കാൻ പറ്റില്ല, മിണ്ടാതെ നിന്നില്ലെങ്കിൽ രണ്ടിനെ പിടിച്ച് പുറത്താക്കി ഞാൻ. എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്? എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായെന്ന് തന്നോടാ ചോദിച്ച. എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായെന്ന് ലോറി ഇടിച്ചത്? നിർത്താതെ പോയ ആ ലോറി ഏതാണെന്നറിയാവോ? അത് ഓടിച്ചിരുന്ന ആളെയോ അതിലുണ്ടായിരുന്ന മറ്റാരെങ്കിലും അതങ്ങണ്ടായിരുന്നോ? ഇല്ല, അന്യദിക്കിൽ നിന്ന് വന്ന ഒരു ലോറിയായിരുന്നു. സാറേ, സാറിങ്ങനെ പകലൂടെ വരുന്നുണ്ട്, അയലത്തുകാരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് പോവാൻ പറടി, അധികം പ്രശ്നം ഉണ്ടാക്കുന്ന പേരില് നീ വേറെ എന്തെങ്കിലും പേര് പറഞ്ഞൊരു കംപ്ലൈന്റ് എഴുത. ബാക്കി കാര്യം ഞാനേറ്റ്. ആ എന്താണ് പ്രശ്നം? വേല എന്നെങ്കിലും വിളവ് എന്നാ തുടങ്ങി വല്ല കഷ്ടമാണ് സാറേ. ഇവിടെ ഉള്ളവർക്ക് മാനവ മര്യാദയായിട്ട് ജീവിക്കണം. എന്നാ നാളെ നിന്റെ വീട്ടിലോട്ട് വരടാ. ദേ മര്യാദക്ക് സംസാരിച്ചില്ല താലൂരിൽ പോവില്ല. ആ മതി മതി. മഫ്റ്റിയിലാണേലും ഇദ്ദേഹം ഒരു സർക്കിൾ അല്ലായോ? മേലാൽ ഈ പരിസരത്തെങ്ങാനും കണ്ടുപോയ സർക്കിളേമാന്റെ നെഞ്ചത്ത് നാട്ടുകാര് ദേ ഇതുപോലെ പൊതുയോഗം കൂടും. എന്നാ മനസ്സിലായോ? സാറിന് ഇപ്പൊ കഷ്ടകാലം. മീനാക്ഷി എടുക്ക്, രാജേഷ് അങ്ങോട്ട് എടുക്ക. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള സകല കണക്കിന്റെയും ബാലൻസ് ഷീറ്റ് ടാലിയായി. പോട്ടെ സാറേ. ആ ഇനി ഇതിന്റെ പേരിൽ വല്ല കള്ളക്കേസും ഉണ്ടാക്കി ഇക്കൂട്ടത്തിൽ ആരെങ്കിലും താൻ ദ്രോഹിച്ച പിന്നെ ഇതുപോലൊരു ജനകീയ വിചാരണയൊന്നും ഉണ്ടാവുകയല്ല. അങ്ങ് തീർക്കും ഞാൻ. കേട്ടല്ല,
പപ്പയുടെ വാ മോനവിടെ പിണങ്ങി ഇന്ന് എന്നാത്തിന അമ്മച്ചി വഴക്ക് കുറഞ്ഞായിരുന്നു പിന്നെ അപ്പൊ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി കാല് മാറ്റി വെച്ചിരിക്കുവാ രണ്ടു ദിവസം കഴിഞ്ഞ് ജയ്പൂര് പോയി പുതിയൊരു കാല് ഫിറ്റ് ചെയ്തുകൊണ്ട് വന്ന് ഓന്റെ കയ്യും പിടിച്ച് ഗമേയിലൊരു നടപ്പുണ്ട് മോന് കാണണ്ടേ എന്താ ഇത് എന്നിട്ടും അവനെ കൂടെ വിഷമിപ്പിക്കാതെ കൊച്ചിനെ വിളിച്ചോണ്ട് അപ്പുറത്തോട്ടാണ് ചെല്ല് ചെല്ല് മരുന്ന് കഴിക്ക പുറത്തോട്ടൊന്നും പോവാൻ പറ്റാത്തോണ്ട് ഇരുന്ന് മുഷിയുന്നുണ്ടാവുമല്ലേ ഒത്തിരി ഓടി നടന്നല്ലേ ഇനി വിശ്രമിക്കാനാവും തമ്പുരാന്റെ കൽപ്പന ആക്സിഡന്റ് ഉണ്ടാക്കിയവരെ അറിയില്ലെന്ന് പോലീസിനോട് കള്ളം പറഞ്ഞു നന്നായി നിന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്ന് ചേച്ചമ്മയ്ക്ക് അറിയാം ചേച്ചമ്മേ ഒന്നും പറക്ക് ഇനി ഇതിന്റെ പേരില് കുട്ടപ്പായ എങ്ങനെ പറഞ്ഞ വേണ്ട ഇതോടെ അവരുടെ പക തീരുമെങ്കിൽ അങ്ങ് തീരട്ടെ തീരില്ല നിന്റെ ഇച്ഛായനെ ഇല്ലാതാക്കാൻ വേണ്ടി അവര് ചെയ്ത ചതിയ അതില് പക്ഷെ നീ എങ്ങനെ ദൈവമേ ഇതെല്ലാം എവിടെ ചെന്നാവുന്ന അവസാനിക്കുന്നേ ഇച്ഛായനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം എല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാ അവന് ആ പാറക്കാടന്റെ മോൻ അലോഷി അവൻ മനഃപൂർവ്വം എന്റെ നേരെയല്ലോ ക്ഷമിക്കാനുള്ള മനസ്സൊന്നും കുട്ടപ്പായിക്കില്ല എന്റെ ഇച്ഛായന്റെ കാലൊരെണ്ണം കളഞ്ഞേച്ച് ഇനി അങ്ങനെ ഓടി നടക്കണ്ടവൻ നിയമവിരുദ്ധമായി നീയൊക്കെ കടത്തിക്കൊണ്ടു വന്ന ഈ സ്പിരിറ്റും നിന്നെയുമല്ല അകത്താക്കാൻ ഒരൊറ്റ കാളും മതി കുട്ടപ്പായിക്ക് പക്ഷെ കണക്കുകൾ നേർക്ക് നേർ തീർത്തുള്ള പാരമ്പര്യം എനിക്ക് ഓ
അയ്യോ ആ കണ്ടില്ലേ, ഇതൊന്ന് അടുപ്പിച്ചാൽ ഒരുപിടി ചാരവാണി കുട്ടപ്പായി. നിന്റെ ജീവൻ എനിക്ക് വേണ്ട, പക്ഷെ നിന്റെ ഒരു കൈയും കാലും എനിക്ക് വേണ്ടപ്പായി. താഴെ ഞാനാ പറഞ്ഞത് താഴെടാൻ. ഇവരെയൊക്കെ നേരെ ചുമ നടക്കാൻ വിട്ട, ഇനി ഓരോ ഇച്ഛായമാരുടെ നെഞ്ചത്തോട്ട് കയറും, അപ്പോഴേ അപ്പന് മനസ്സിലാവും. നിയമത്തിന് വേണമെങ്കിൽ ദേവക്കാട്ട് മാത്തച്ഛനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഈ അലോഷ്യെ കസ്റ്റഡി എടുക്കാം, ശിക്ഷിക്കാം. And the same is applicable in your case too. അലോഷ്യെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കുട്ടപ്പായൻ കസ്റ്റഡി എടുക്കാം. But I feel... ഹലോ. ഓ സർ, ഇല്ല സർ, കൺക്ലൂഡ് ചെയ്തിട്ടില്ല. ഒരു ഒത്തുതീർപ്പിന് പരമാവധി ശ്രമിക്കുന്നുണ്ട് ഞങ്ങള്. എം എൽ എ അടുത്തുണ്ട്, കൊടുക്കണോ സർ? സർ കഴിഞ്ഞിട്ട് വിളിക്കാം സർ. ആ കേസും വഴക്കൊന്നും കൂടാതെ കോംപ്രമൈസിൽ എത്തിക്കണമെന്നാ ദാ ഇപ്പൊ വിളിച്ചപ്പോഴും ഹോം മിനിസ്റ്റർ പറഞ്ഞത്. അയ്യോ, ഹോം മിനിസ്റ്റർ ആയിരുന്നു? ഛേ, വെച്ച് കളഞ്ഞല്ലോ കളക്ടർ സാറേ. രാവിലെ മിനിസ്റ്റർ വിളിച്ചോ പറഞ്ഞിരുന്നു ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കുമെന്ന്. അവന്റെ ഒരു മിനിസ്റ്റർ. പ്ലീസ് മിസ്റ്റർ അവറാച്ചൻ, ക്ഷമിക്കണം സാർ. സി, ഇതിപ്പോ നിങ്ങൾ രണ്ടു കൂട്ടരും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല, ശരിക്കും ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം കൂടിയാണ്. യെസ്, രണ്ടു കൂട്ടർക്കും ഭരണതലത്തിൽ പിടിപാടുണ്ടെന്ന് കരുതി ഇനി ഈ കുടിപ്പക ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. നിങ്ങൾ രണ്ടു കൂട്ടരും തമ്മിൽ ഒരു കോംപ്രമൈസ് തീർച്ചയായും വേണം. ഒന്നുമില്ലേ എന്റെ മണ്ഡലമായി പോയില്ലേ ഒച്ചോസേപ്പച്ച, ഇനി എനിക്ക് മാനക്കൻ ഉണ്ടാക്കി വെക്കരുത്. മാനം തേവക്കാട്ടുകാർ ജയിപ്പിച്ചു വിട്ട എം എൽ എ അല്ലേ താൻ? താൻ അതേ പറയൂ. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് 1.5 കോടി രൂപയുടെ നഷ്ടമാണ് ഈ പന്നൻ ഉണ്ടാക്കി വെച്ചത്. ആദ്യ കാശെടുത്ത് വെച്ചിട്ട് മാപ്പ് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഒരു കോംപ്രമൈസും ഇല്ല. 1.5 കോടി എടുത്ത് മേശപ്പുറത്ത് വെക്കാൻ തേവക്കാട്ടുകാര്, പകരം എന്റെ ഇച്ഛ എന്റെ നഷ്ടപ്പെട്ട കാല് തിരിച്ചു തരുമോ? അതെ, ക്ഷമിച്ചത് കൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന അപ്പനും ഇച്ഛായന്മാരും തറഞ്ഞില്ലായിരുന്നെങ്കിൽ തല്ലി ഓടിച്ചു ദൂരെ എറിഞ്ഞേനെ. ദാ ഇവന്റെ ഒരു കൈയും കാലും ഈ കുട്ടപ്പായി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ദാ നിന്റെ അപ്പനെ ഇച്ഛായന്മാരെ നിന്റെ കൺമുമ്പിൽ വെച്ച് എന്നെ കത്തിക്കോടാ. വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കാൻ പറയണേ സാർ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കും. അതേടാ, ഇനി പ്രയോഗം വാക്കുകൾ കൊണ്ടല്ല, നീയൊക്കെ അനുഭവിക്കാൻ പോന്നേ ഉള്ളൂ. ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ കളക്ടർ സാറേ, രണ്ടിലൊരു കൂട്ടർ തീരാതെ ഈ പ്രശ്നം തൊട്ട് തീരാനും പോകുന്നില്ല. എങ്കിൽ അതാ നല്ലത്, അങ്ങ് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ വരെ വന്നത്. എന്നോ നടന്നൊരു പഴങ്കഥയുടെ പേരിൽ പലതും ഞങ്ങൾ ക്ഷമിച്ചു. എന്റെ മോന്റെ കാലെന്ന് പോയിട്ട് പോലും ഇപ്പോഴും ഞാൻ അങ്ങേക്ക് വാക്ക് തരുന്നു, ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല. പക്ഷേ ഇങ്ങോട്ട് ഇവരിനി ഒരു തെറി മനസ്സിൽ നുള്ളിയിട്ടാൽ ഈ തേവക്കാട്ട് അവറാച്ചന്റെ മറ്റൊരു മുഖം കൂടി ഇവർക്ക് കാണേണ്ടി വരും. വാടാ മക്കളെ. ഇനി അവരുടെ ഭാഗത്ത് നിന്ന് കുഴപ്പമൊന്നുണ്ടാവില്ലെന്ന് ഉറപ്പായി. അതെ, നിങ്ങൾ ഒരു വാക്ക് തരണം, തന്നേ ഒക്കൂ. നിനക്ക് ക്ഷീണമൊന്നുമില്ല, പഴയതുപോലെ തന്നെ. മക്കളെ കൂടെ കൊണ്ടുവരാറില്ലേ? അവര് വെക്കേഷന് ഇച്ചായും അന്നിങ് കൊണ്ടുവന്നു. ഡോക്ടർ ചാന്റെ മുഖത്ത് ഇപ്പോഴും തെളിച്ചു വീണത്. ഹീറോ ആണ്ടേ? മേബിൾ, യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ? നീ വെറുതെ വാജ പഠിച്ചു നിൽക്കാതെ. അയ്യോടാ, എന്നാ അനുസരണ? വേണ്ട കുഞ്ഞെ, ഞാൻ അവളൊന്ന് എടുത്ത് പഠിക്കട്ടെ, കൊണ്ടുപോടി. നടക്കുമ്പോ ആദ്യം കുറച്ചു ദിവസമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു, ഇപ്പോ അതങ്ങ് ശീലമായി പോയി. എല്ലാം ഫേറ്റെന്നല്ലാതെ എന്താ പറയാ? ഞാൻ അപ്പനോട് സൂചിപ്പിച്ച കാര്യത്തിന് ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം. എന്നാ ചേച്ചമ്മ? നിന്റെ കല്യാണക്കാര്യം തന്നെയാണ്. അതിപ്പോ തീരുമാനിക്കാൻ എന്നാ?
ഉടനെ അങ്ങ് നടത്തുക തന്നെ. എന്റെ കാര്യത്തിന് മുമ്പ് ആദ്യം ഈ കാന്താരിയുടെയും ടോണിയുടെയും കല്യാണം നടക്കട്ടെ. ഈ വിധത്തിൽ ആദ്യമായി അവിടെ മുഖത്തൊരു ചമ്മലും നാണവും ഒക്കെ വന്നു. ഇവൻ ഈ പറയുന്നൊന്നും അപ്പം കാര്യമാക്കണ്ട, നടത്തുമ്പോ രണ്ടും കൂടെ ഒരുമിച്ച് നടത്തുന്നത് തന്നെയാ നല്ലത്. അതന്നെ, അല്ലെ റാണിമോള് കല്യാണം കഴിഞ്ഞ് പോയാ പിന്നെ എട്ടാം ക്ലാസ് തോട്ട് എന്റെ മേരി കുഞ്ഞിനെ ട്യൂഷൻ എടുക്കാനെന്നും പറഞ്ഞ് ഇവൻ റവേക്കാ ടീച്ചറെ വീണ്ടും വിളിച്ചു വരുത്തു. അമ്മച്ചിയുടെ ഓർമ്മ ദിവസം എടുത്തു വരില്ലേ? ശരിയാ, അന്ന് തന്നെ നടന്നതാ അതിന്റെ ഒരു ഭംഗി. അങ്ങനെയാണെങ്കിൽ മനസ്സമ്മതം ഉടനെ നടത്തിയ ചരമനെ നിന്ന് ചീട്ട് വാങ്ങി മൂന്നും കൂട്ടി വിളിച്ചു വലിയ അങ്ങ് നടത്താം. ആ എങ്കിൽ ഉടനെ തന്നെ മനസ്സമ്മതത്തിന് തീയതി ഉറപ്പിക്കാം. ജോസഫ് എബ്രഹാം, ഈ നിൽക്കുന്ന റബേക്കയെ മറ്റുള്ളവരുടെ പ്രേരണയോ സമ്മർദ്ദമോ കൂടാതെ ക്രിസ്തുവിന്റെ നാമത്തിൽ തന്റെ ജീവിത പങ്കാളിയെ സ്വീകരിക്കുവാൻ സമ്മതമാണോ? അയ്യോ, പൂർണ്ണ സമ്മതമല്ലേ. അവന്റെ അവളുടെ മനസ്സമ്മതമൊക്കെ നടന്നോട്ടെ, നമുക്ക് പരിപൂർണ സമ്മതമാ. ഇതുപോലെ നമ്മുടെ കൊച്ചമ്മണിയുടെ മനസ്സമ്മതവും കഴിഞ്ഞതല്ലേ, അല്ലേ ഡാൻഡ്രൂസേ? അതെ, അറിഞ്ഞുകൊണ്ട് ദൈവം തമ്പുരാൻ കൊണ്ടുവന്നു തന്നിരിക്കുന്ന ഒരു അവസരമാണിത്. ഇതിലൊരു കളി നമുക്ക് കളിക്കണം. പിന്നീട് ഒരിക്കലും തേവക്കാട്ടുകാർക്ക് തലപൊക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒടുക്കത്തെ ഒരു കളി. എന്നെ കൊണ്ടാവുന്ന രീതി കേസെല്ലാം ഞാൻ ഒതുക്കിക്കോളാം, പക്ഷെ ഇനിയുള്ള കളികള് സൂക്ഷിച്ചായിരിക്കണം. അല്ല, അവരുടെ ഭാഗത്തു നിന്ന് ഇനി കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പുന്ന സ്ഥിതിക്ക് നമ്മളായിട്ടൊരു എന്താ, തനിക്ക് പേടി തോന്നുന്നുണ്ടോ? ഏയ്, പേടി ഉണ്ടായിട്ടൊന്നുമല്ല, തടി കൂടിയത് കൊണ്ട് പഴയതുപോലെ ഓടാൻ പറ്റില്ല, അതുകൊണ്ടാ. അവര് ഞങ്ങളെ ഒരു പുല്ലും ചെയ്യില്ലടോ, പക്ഷെ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് താൻ കണ്ടോ? അതോടെ സർവ്വകണക്കും തീരും, പിന്നെ തേവക്കാട്ട് ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. നാട് മുഴുവൻ അവര് കല്യാണം വിളിക്കട്ടെ, തേവക്കാട്ട് മുറ്റത്ത് കല്യാണപ്പന്തൽ ഉയരട്ടെ, കല്യാണ വീട് ആഹ്ലാദത്തിന്റെ ഉച്ചകോടി വരെ എത്തട്ടെ. പക്ഷേ എന്റെ കൊച്ചമ്മണിയെ ഈ അവസ്ഥയിലാക്കിയവന്മാരുടെ തറവാട്ടിന്ന് ഒരു വെങ്കൊച്ചും മിന്നുകെട്ടി കെട്ടിയവന്റെ കൈപിടിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങില്ല. കുങ്കുമണിഞ്ഞൊരുങ്ങ് മിന്നിൽ കുങ്കുമണിഞ്ഞൊരുങ്ങ്.
ഓഹോ, നിങ്ങൾ പേടിക്കേണ്ടതി, ഞാൻ വേണ്ട ഏർപ്പാട് ചെയ്തോളാം. അപ്പം വിളിച്ചായിരുന്നോ? ഏയ് കുര്യാക്കോസാ വിളിച്ചത്. ആ പാറക്കാടന്മാരെ നമ്മുടെ ടോണി മോനെ വീട്ടിൽ ചെന്ന് വീണ്ടും ഭീഷണിപ്പെടുത്തിയത്. ഇനി എന്നാ ചെയ്യൂടാ? തൽക്കാലം മറ്റാരും ഇതറിയണ്ട. കുട്ടപ്പായ അങ്ങനെ അറിഞ്ഞ നാളെ അവന്റെ കല്യാണം എന്നുള്ള കാര്യവും മറന്ന് വല്ല അവിവേകത്തിനിറങ്ങി പുറപ്പെട്ടു കളയും. ശരിയാ, എന്നാലും നമ്മൾ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. കല്യാണ സമയത്ത് അവന്മാര് പള്ളിയിൽ കയറുമെന്ന് എന്നാലും കുഴപ്പമുണ്ടാക്കൂന്നാ എന്റെ പേടി. കെട്ടെഴിയുന്നവരെ നമുക്ക് പോലീസിന്റെ സഹായം തേടിയാലോ? പള്ളിമുറ്റം നിറയെ പോലീസ് ഇറങ്ങാന്ന് പറഞ്ഞ അതല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഞാൻ എന്തായാലും തിരുമേനിയെ ചെന്ന് കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ച് വേണ്ടി വന്ന അനുവാദം വാങ്ങിച്ചു വരാം. എന്നാ പിന്നെ അത് തന്നെ നല്ലത്. ഞങ്ങൾ വാക്കുകൊടുത്ത കളക്ടർക്ക് തേവക്കാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇനി ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന്. പിന്നെ അവരിങ്ങനെ തുടങ്ങിയാൽ വിവാഹ സമയത്ത് പള്ളിയിൽ ഒരു സംഘർഷം ഉണ്ടായാൽ അത് നമ്മൾ തിരിച്ചപ്പിക്കുന്ന അണക്കേട. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാം. ഓ, കർത്താവിന്റെ കൃപയുണ്ടെങ്കിൽ എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കും. നാളെ പള്ളി കെട്ടു നടക്കുമ്പോ ഒറ്റ സ്ഫോടനം കൊണ്ട് എല്ലാം അങ്ങ് തീർക്കാമെന്ന് കരുതി വന്നതാ. പക്ഷെ അതില് പള്ളിയും കുറെ നാട്ടുകാരും കൂടെ അങ്ങ് പോവും. അത് വേണ്ടാന്ന് ദൈവം നിശ്ചയിച്ചത് കൊണ്ടാവാം ആ നിന്നെ ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് തന്നിരിക്കുന്നത്. കല്യാണം മുടങ്ങാൻ കല്യാണ ചെറുക്കൻ തന്നെ മരിക്കണം നിർബന്ധമില്ല. കല്യാണ പെണ്ണിന്റെ തന്തയത്താലും മതി. അല്ലെങ്കിൽ തന്നെ ആ പാവൻ ചക്കൻ ഞങ്ങളോടും തെറ്റ് ചെയ്തിട്ടാ കണക്കുകൾ തീർക്കേണ്ടത് നിന്നോടല്ലേ. ദയവായി നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. നാളെ ഒരു ദിവസം കൂടി എനിക്ക് തരണം. എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് ഒന്ന് ഇറക്കിക്കോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്ന് നിന്ന് തരാം. നിങ്ങൾ എന്റെ ജീവൻ എടുത്തോളൂ. എന്റെ കൊച്ചമ്മണിയെ ശവമാക്കി ഇരുത്തിട്ട് നിനക്ക് നിന്റെ മോളെ കെട്ടിച്ചേക്കണമല്ലടാ. തിരുമേനി, Thank you.
നാട്ടുകാരാകെ ഇളകിയിരിക്കുക. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, കൊലക്കുറ്റം ഏറ്റെടുക്കാൻ ആളവരെ റെഡിയാക്കി വെച്ചിരിക്കുക. തൽക്കാലം നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് മാറി നിന്നാ മാത്രം മതി. ഞങ്ങൾ മാത്രമാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഇതിപ്പോ കൊച്ചമണിയും കൂടെ ഉള്ളതുകൊണ്ട് എന്ന് കരുതി അവളെ ഇവിടെ വീട്ടിച്ചിട്ട് പോകാൻ പറ്റൂടാ. അല്ല, സഹദേവൻ സാർ വിചാരിച്ചാല് കൊച്ചിയിലെ ഏതെങ്കിലും ശരണാലയത്തില്. പിന്നെ ആർക്കു വേണ്ടിയാണ് നമ്മൾ ഈ കൊല്ലും കൊലയൊക്കെ നടത്തിയത്? ശരണാലയത്തിലാക്കണം പോലും. അതൊന്നും വേണ്ട, ഇപ്പൊ ഇവിടുന്ന് പുറപ്പെട്ട പുലർച്ചെ നമ്മൾ മദ്രാസിലെത്തും. പിന്നെ തേവക്കാട്ടുകാർക്ക് നമ്മൾ ഒരു പുല്ലും ചെയ്യാൻ. തേവക്കാട്ടിന് ജീവനോടെ ബാക്കിയുള്ള എന്റെ അപ്പനും ഇച്ചായമാരും കല്യാണ പന്തലിൽ സ്വന്തം അപ്പന്റെ ശവം കെട്ടിപ്പിടിച്ച് നിലവിളിച്ച എന്റെ റാണിമോളും ഒക്കെ ഇനി സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഒരുത്തനെ പേടിക്കാതെ സ്വൈരമായിട്ട് ജീവിക്കണം. അതിന് നിങ്ങളിൽ ഒറ്റ ഒരുത്തം പോലും ഇനി ജീവനോടെ ബാക്കിയുണ്ടാവാൻ പാടില്ല. നീ അബദ്ധമൊന്നും കാണിക്കരുത്, ഞങ്ങളോടൊപ്പം നീയും കെട്ടിട്ടാമല്ലേ പോകും. അറിയാവടാ, എന്റെ അപ്പനും ഇച്ചായന്മാരും ജീവനോടെ നിലനിൽക്കാൻ സ്വന്തം ജീവൻ കുരുതി കൊടുക്കാൻ പോലും തയ്യാറായിട്ടായി കൂട്ടമായി വന്നിരിക്കുന്നേ. Oh!
കല്യാണം കഴിച്ച് പിള്ളേർ കെത്തി വന്നേ. മോളെ ചേച്ചിയമ്മ